എന്ത് പറയാനാ ഞാൻ, എന്നങ്ങനെ പറയാതിരിക്കും. ഇതാണ് എൻ്റെ ഒരവസ്ഥ. ഇത് ഈ കേന്ദ്രമന്ത്രി ഇത്തരം ഒരു പ്രസ്താവന നടത്തുമ്പോൾ നേരത്തെ നടത്തിയ പ്രസ്താവനകൾ നിങ്ങൾ ഓർത്താൽ മതി എന്തായിരുന്നു. ഈ കേരളത്തിൽ നടന്നിട്ടുള്ള പ്രസ്താവനകൾ ഓർത്താൽ മതി. അന്ന് ഞാനതിന് മറുപടി പറയാൻ പോയില്ല, നിങ്ങളാരും ചോദിച്ചില്ല, ഞാൻ മറുപടിയും പറഞ്ഞില്ല. അത് എന്തുകൊണ്ട് ആരാധനാലയം തുറക്കുന്നില്ല എന്നായിരുന്നു. ഇവിടെ മദ്യഷാപ്പ് തുറക്കാം, അവിടെ കൊറോണ വരില്ല, ആരാധനാലയത്തിലേ കൊറോണ വരൂ എന്നാണോ ഗവൺമെൻറ് കാണുന്നത് എന്നും ചോദിക്കുകയുണ്ടായി. ഞങ്ങളെന്തിനെയാണ് ആശ്രയിച്ച് നിൽക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ് പൊതുവായ എന്ത് മാനദണ്ഡം സ്വീകരിക്കുന്നു എന്നതിനെയാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് മെയ് 30-ാം തീയതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവിൽ അവർ പറഞ്ഞു, ദ ഫോളോയിങ് ആക്ടിവിറ്റീസ് വിൽ ബി അലൗഡ് വിത്ത് എഫക്റ്റ് ഫ്രം 8 June 2020. അതിൽ ആദ്യമായിട്ട് തന്നെ പറഞ്ഞു, ഒന്നാമത്തായിട്ട് പറഞ്ഞു, റിലിജിയസ് പ്ലേസസ്, പ്ലേസസ് ഓഫ് വർഷിപ്പ് ഫോർ പബ്ലിക്. ഇത് ആദ്യത്തെ ഭാഗത്തായിട്ട് തന്നെ പറഞ്ഞു, 8-ാം തീയതി മുതൽ ആരംഭിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ 4-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട വളരെ വിശദമായ ഒരു ഗൈഡ്ലൈൻസ് ഇറക്കി. അതിനകത്ത് അത് മുഴുവനും വായിക്കാൻ പറ്റില്ല കേട്ടോ, ഒരുപാടുണ്ട്, അതിപ്പം വായിച്ചാൽ ഒരുപാട് സമയമെടുക്കും. അതിൽ പിന്നെ എത്ര ദൂരം പാലിക്കണം, എത്ര ദൂരം പാലിച്ച് നിൽക്കണം, പിന്നെ ഇൻഡിവിജ്വൽസ് മസ്റ്റ് മെയിൻറ്റെയിൻ എ മിനിമം ഡിസ്റ്റൻസ് ഓഫ് 6 feet ഇൻ പബ്ലിക് പ്ലേസസ് ആസ് ഫാർ ആസ് ഫീസിബിൾ, ഫേസ് ഓഫ് ഫേസ് കവേഴ്സ് മാസ്ക് ടു ബി മാൻഡേറ്ററി, ഇങ്ങനെ പോവുകയാണ്. അങ്ങനെയൊരു 7 എണ്ണം ആദ്യം പറഞ്ഞു. പിന്നെ അതിനുശേഷം ഓൾ റിലിജിയസ് പ്ലേസസ് ഷാൽ ആൾസോ എൻഷുർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 26 കാര്യങ്ങൾ, ആ 26-ൻ്റെ അവസാനം വന്നപ്പോൾ 5 എണ്ണം പിന്നെ അതിൻ്റെ ഉപവകുപ്പുകളായിട്ടും പറയുകയാണ്. ഇത്രയും വിശദമായ ഒരു ഉത്തരവാണ് കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുണ്ടായത്. അതിൻ്റെ ഭാഗമായി ഇവിടെ തുറന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ നിങ്ങൾ തന്നെ ഓർക്കേ, ഒന്ന് മനസ്സിൽ കണ്ടു നോക്ക്, ഒന്ന് സങ്കല്പിച്ച് നോക്ക്, സംസ്ഥാന ഗവൺമെൻറ് ഈ കേരളത്തിൻ്റെ സാഹചര്യമൊക്കെ പരിഗണിച്ച് കേന്ദ്രം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇപ്പോൾ ആരാധനാലയങ്ങൾ തുറക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു എന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഇവരെല്ലാം അതാണ് പ്രതീക്ഷിച്ചതാണ് തോന്നുന്നത്, അതിനുവേണ്ടി കാത്തത് എന്തായിരുന്നു എന്നാണ് തോന്നുന്നത്. നമസ്കാരം. ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ സർക്കാരിനെ വിമർശിച്ച് രാഷ്ട്രീയം കളിക്കാൻ ശ്രമിച്ചവർക്ക് തിരിച്ചടിയായോ മുഖ്യമന്ത്രിയുടെ ഈ മറുപടി? ശബരിമലയിൽ മാസപൂജയ്ക്ക് ഭക്തരെ പ്രവേശിപ്പിക്കേണ്ടതില്ല എന്നാണ് ഇന്ന് സർക്കാർ വിളിച്ചുകൂട്ടിയ യോഗത്തിലെ തീരുമാനം. തന്ത്രിയും ദേവസ്വം ബോർഡ് അംഗങ്ങളും പങ്കെടുത്ത യോഗത്തിൽ ശബരിമലയിൽ ഉത്സവം നടത്തേണ്ട എന്നും തീരുമാനിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ രോഗവ്യാപനത്തെ തടയുന്ന ഈ തീരുമാനം എടുത്തവരെ മുഖ്യമന്ത്രി അനുമോദിച്ചു. അപ്പോൾ ആരുമായും ചർച്ച ചെയ്യാതെ, ഒന്നും ആലോചിക്കാതെ ആരാധനാലയങ്ങൾ തുറക്കാൻ ഇന്ത്യ മുഴുവൻ അനുമതി നൽകിയ കേന്ദ്ര സർക്കാരിനെ എങ്ങനെ വിലയിരുത്തണം? ആരാധനാലയങ്ങൾ തുറക്കണമെന്ന് നിലപാടെടുത്ത പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിനെ എങ്ങനെ കാണണം? ഇന്ന് വാർത്താ സംവാദം പരിശോധിക്കുന്ന ചോദ്യങ്ങൾ ഇവയാണ്. ശബരിമലയിൽ ഭക്തരെ പ്രവേശിപ്പിക്കേണ്ട എന്ന് പറഞ്ഞവരെ അനുമോദിക്കേണ്ടേ? ആരാധനാലയങ്ങൾ തുറക്കണമെന്ന് പറഞ്ഞവർക്ക് ദുരുദ്ദേശമാണോ? കേന്ദ്രം അങ്ങനെയാണെങ്കിൽ ആരാധനാലയങ്ങൾ തുറക്കാൻ പറഞ്ഞത് എന്തിനാണ്? വിശ്വാസികളെ വിഭജിക്കുന്നത് ആര്? ആരാധനാലയങ്ങൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയം കളിക്കാൻ ശ്രമിച്ചവർക്ക് തിരിച്ചടിയായോ ഇന്ന് സർക്കാർ എടുത്ത തീരുമാനങ്ങൾ? ഇതാണ് ഇന്ന് വാർത്താ സംവാദം പരിശോധിക്കുന്നത്. ചർച്ചയിൽ ചേരുന്നത് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ KN ബാലഗോപാൽ, കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ ശ്രീ പന്തളം സുധാകരൻ, BJP സഹയാത്രികരും ജന്മഭൂമി പത്രാധിപരുമായ
ശ്രീ പി ശ്രീകുമാർ, ഒപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ എൻ വാസു എന്നിവർ. ഏറ്റവും ആദ്യം ശ്രീ എൻ വാസുവിലേക്ക് തന്നെ. ശ്രീ വാസു, ഇന്ന് ദേവസ്വം മന്ത്രിയും തന്ത്രിയും അംഗ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളും ചേർന്നെടുത്ത തീരുമാനങ്ങളിലൂടെ ഒരു വലിയ ഒരു തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിൽ ഭക്തരെ പ്രവേശിപ്പിക്കുന്നില്ല, ഉത്സവം മാറ്റിവെക്കുന്നു. ഈ സാഹചര്യത്തിന് അനുസരിച്ചുള്ള തീരുമാനമെന്നും മുഖ്യമന്ത്രിയും പറഞ്ഞിരിക്കുന്നു. അനുമോദനവും അങ്ങ് ഉൾപ്പെടെയുള്ളവർക്ക് ലഭിച്ചിരിക്കുകയാണ്. എന്തായിരുന്നു ഇന്ന് ഇന്നത്തെ തീരുമാനത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ? ശ്രീ വാസുവിലേക്ക് വരാം. ശ്രീ കെ എൻ ബാലഗോപാൽ, സർക്കാർ എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിലൂടെ വലിയ രാഷ്ട്രീയം ശബരിമലയുടെ പേരിൽ വീണ്ടും കളിക്കാൻ ശ്രമിച്ചവർക്ക് തിരിച്ചടിയായി എന്ന് തന്നെ വിലയിരുത്തണം? ഇത് എന്തെങ്കിലും ഒരു തിരിച്ചടിയോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഉള്ള പറഞ്ഞതിനൊരു മറുപടിയോ എന്ന നിലയിലൊന്നും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ സാധാരണഗതിയിൽ ജനങ്ങളത് കാണും എന്നുള്ളത് ഉറപ്പാണ്. ഈ പൊതുവിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വികാരം കൊള്ളിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സമുദായ നേതാക്കന്മാരും ഒക്കെ ഉണ്ടാവും നമ്മുടെ സമൂഹത്തിൽ. അത്തരം ആളുകളുടെ വികാരത്തിനൊപ്പമല്ല നമ്മുടെ സമൂഹം നിൽക്കുന്നത്. യഥാർത്ഥത്തിലുള്ള ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാകരുത് എന്ന് കരുതി വളരെ തുറന്ന മനസ്സോടുകൂടി തീരുമാനമെടുക്കാൻ തയ്യാറായ വിവിധ മതവിഭാഗങ്ങളിലെ ആലയങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, ഭാരവാഹികളുണ്ട്. അവരെടുത്ത തീരുമാനം, അവരുടെ അഭിപ്രായം തന്നെ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത ഈ നിലപാട് വേണ്ട, ഇവിടെ തുറക്കേണ്ടതിൽ തൽക്കാലമെന്നായിരുന്നു. അത് എന്തിനേയും രാഷ്ട്രീയം കൊണ്ട്, ഇപ്പോൾ കോവിഡ് പോലെ ഒരു നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ ഏതാനും നൂറ്റാണ്ടുകൾക്കകത്തോ നമുക്ക് ഓർമ്മയില്ലാത്ത അറിവില്ലാത്ത തരത്തിലുള്ളൊരു സാഹചര്യം വരുമ്പോൾ പോലും രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണ് എന്ന് ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുന്നൊരു സംഭവമാണിത്. ഇതിനകത്ത് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ ഇന്ന് വളരെ കൃത്യമായി പറഞ്ഞു. എന്താ ഗവൺമെൻറ് ചെയ്തത്? കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ നടപ്പിലാക്കാനാണ് സംസ്ഥാന ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ. കാരണം ഇതിനകത്തൊരു ആരോഗ്യപരമായ കാരണങ്ങൾ, അതിനകത്ത് ആരോഗ്യ വിദഗ്ധന്മാർ പറയുന്ന കാര്യങ്ങൾ, അതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് സമീപനം. അതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ തുറന്ന് പ്രവർത്തിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ ഡേറ്റ് വെച്ച് ഇവിടെയും തുറക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ ഇത് തുറക്കാൻ തയ്യാറാവില്ല സംസ്ഥാന സർക്കാർ, കാരണം ഈ കോവിഡിൻ്റെ പ്രത്യാഘാതത്തെ പറ്റിയൊക്കെ പറഞ്ഞ് തുറക്കാൻ തയ്യാറാവില്ല എന്ന് കരുതി മുൻകൂട്ടി ഒരു കലാപാഹ്വാനമോ ഒരു വികാര പ്രകടനമോ വികാരം കൊള്ളിക്കലോ നടത്താൻ പല രാഷ്ട്രീയ നേതാക്കന്മാരും തയ്യാറായി, പ്രമുഖരായ നേതാക്കന്മാർ. ബാറ് തുറക്കുന്നതിന് കുഴപ്പമില്ല, ആരാധനാലയം തുറക്കുന്നതിനാണോ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ അവർ ശ്രമിച്ചു. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ അതേപോലെ തന്നെ ആരാധനാലയങ്ങൾ തുറക്കാം, ക്ഷേത്രങ്ങളും അമ്പലം പിന്നെ പള്ളികളും ഒക്കെ തുറക്കാം എന്നൊരു സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. പക്ഷേ വിശ്വാസികളെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ ഇത് ആ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വമുള്ള കമ്മിറ്റി അംഗങ്ങൾ, അവർ പറഞ്ഞത് തുറക്കുന്നത് ശരിയല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിലേക്ക് ഇപ്പോൾ ഗവൺമെൻറ് പോയി. ഇതാണ് യഥാർത്ഥ വസ്തുത. പക്ഷേ ഇതിനകത്ത് ഒരു രണ്ടാഴ്ച മുമ്പും മൂന്നാഴ്ച മുമ്പും ഒരാഴ്ച മുമ്പും ഒക്കെ പല നേതാക്കന്മാരും ഇപ്പോൾ 3 മാസക്കാലമായിട്ട് ഗുരുവായൂർ അമ്പലം അടച്ചിട്ടിരിക്കുകയാണ്, എനിക്ക് ഗുരുവായൂർ പോയേ പറ്റൂ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവും, ശബരിമല കണ്ടില്ലേ, ശബരിമലയിൽ ജനങ്ങൾ കാണിച്ചത് കൊടുത്തതുപോലെ ഇവിടെയും കാണിച്ചോളൂ, കാണിക്കും, കണ്ടോ എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച UDF നേതാക്കന്മാരും ചില BJP നേതാക്കന്മാരും ഒക്കെ ആരോഗ്യവും ജനങ്ങളുടെ ജീവിതവുമല്ല അവരുടെ പ്രധാനപ്പെട്ട വിഷയമായി കാണുന്നത്, വോട്ടാണ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് എന്തും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഏറ്റവും തരംതാണ കാര്യമാണ് കാണിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. എന്നാലും ഗവൺമെൻറ്റിന് അങ്ങനെ രാഷ്ട്രീയമായിട്ട് ഇക്കാര്യത്തെ വേർതിരിച്ച് കാണുന്നൊരു അജണ്ടയൊന്നും ഇല്ല എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ജനങ്ങളുടെ ആരോഗ്യമാണ് ഗവൺമെൻറ്റിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. ശരി, ശ്രീ എൻ വാസു, ഇപ്പോൾ താങ്കൾക്ക് കേൾക്കാൻ തോന്നുന്നു ഇന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങളും തന്ത്രിയും മുമ്പെടുത്ത തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു തീരുമാനത്തിലേക്കാണ് പോയത്. ഇത് ഇപ്പോൾ കൂടുതൽ നന്നായി എന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു ഇന്നത്തെ സാഹചര്യത്തിൽ. അതിന് നിങ്ങൾക്ക് അനുമോദനവും ഇപ്പോൾ മുഖ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എന്താണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായ സംഭവവികാസങ്ങൾ? ആരാധനാലയങ്ങൾ തുറക്കാമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഗൈഡ് ലൈൻ വന്ന ഉടനെ തന്നെ
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, ഇതുമായി ബന്ധപ്പെട്ട മത നേതാക്കളുടെയും ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെയും ഒക്കെ യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ ഞാൻ പങ്കെടുക്കുന്നതിന് മുമ്പായി തന്നെ ശബരിമലയിലെ തന്ത്രിമാരുമായി സംസാരിച്ചിരുന്നു. ശബരിമലയിലെ തന്ത്രിമാർ വെച്ച ചില നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശം കൂടി ഉൾപ്പെടുത്തിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശം എന്നുള്ള നിലയിൽ ഇക്കാര്യം ഗവൺമെൻറ്റിൽ പെടുത്തിയത്, ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതിനു മുമ്പ് തന്നെ ശബരിമലയിലെ ഭക്തജനങ്ങളെ കയറ്റുവാൻ തീരുമാനിച്ചാൽ അതിലെന്താണ് അവരുടെ അഭിപ്രായം എന്നുള്ളത് ഞാൻ ആരാഞ്ഞിരുന്നു. ശബരിമലയിലെ ഇപ്പോഴത്തെ തന്ത്രി മഹേശ്വരു മോഹനര്, അതോടൊപ്പം തന്നെ അവിടുത്തെ സീനിയർ തന്ത്രി രാജീവൻ, ഇവർ രണ്ടുമായും പലതവണ ഇക്കാര്യം സംസാരിച്ചിരുന്നു. ശബരിമലയുടെ വിഷയമായതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി തന്നെ അവരുമായി സംസാരിച്ചു. ഇതിൽ രണ്ടുപേരും ശബരിമലയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭക്തർക്ക് പ്രവേശനമാകാം നിബന്ധനകളോട്, നിബന്ധനകളെന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും അതേപടി തന്നെ പാലിച്ചുകൊണ്ട്, ഒരുപക്ഷെ അതിനേക്കാൾ ഇത്തിരി കൂടെ കട്ടിയായിട്ട്, ഞങ്ങൾ ശബരിമല സന്നിധാനത്ത് ഒരു 10 ആൾ പ്രവേശിച്ചാൽ മതി, ബാക്കിയുള്ളവർ പുറത്തു നിന്നാൽ മതി, 10 ആളെ കൂടുതൽ ഒരു സമയത്ത് ഉണ്ടാകാൻ പാടില്ല, അവിടെ അക്കോമഡേഷൻ പാടില്ല, അവിടെ പ്രസാദ വിതരണം പാടില്ല, പമ്പയിൽ കുളിക്കുവാൻ തന്നെ ഭക്തജനങ്ങൾക്ക് അനുവാദം കൊടുക്കുന്നില്ല. ഇത്തരത്തിൽ വളരെ കടുത്ത സാധാരണ നിലയിൽ ശബരിമല സന്നിധാനത്ത് പോകുന്ന ഭക്തജനങ്ങൾ ശീലിച്ചിട്ടില്ലാത്ത പല കടുത്ത നിബന്ധനകളോടുകൂടിയാണ് ശബരിമലയിലേക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശനം കൊടുക്കാൻ തീരുമാനിച്ചത്. അതുമാത്രമല്ല, ശബരിമലയിലെ സാധാരണ പോകുന്നത് പോലെ പോകാൻ കഴിയില്ല, അവിടെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വിർച്വൽ ക്യൂ സംവിധാനത്തിലൂടെ മാത്രമേ അവിടെ പ്രവേശനം നേടുവാൻ കഴിയുകയുള്ളൂ. ആ വിർച്വൽ ക്യൂവിൽ തന്നെ ബുർസർവ് ചെയ്യുന്നതിന് തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ വരുന്ന ഭക്തന്മാർ അവർ കോവിഡ് നെഗറ്റീവാണ് എന്ന് കാണിക്കുന്ന ICMR അപ്രൂവ്ഡ് ലാബിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി അപ്ലോഡ് ചെയ്താൽ മാത്രമേ അവർക്ക് പ്രവേശനത്തിന് അനുമതി കൊടുക്കുകയുള്ളൂ. അങ്ങനെ വളരെ കടുത്ത നിബന്ധനകളോടുകൂടിയാണ് ശബരിമലയിലേക്ക് ഭക്തജനങ്ങളെ പ്രവേശിപ്പിക്കുവാൻ തീരുമാനിച്ചത്. ഇതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ 2-3 മാസക്കാലമായിട്ട് ശബരിമലയടക്കം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളിലും ഭക്തജനങ്ങളെ പ്രവേശിപ്പിക്കാതിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഈ ക്ഷേത്രാരാധന എന്ന് പറയുന്ന ഒരു നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കാണുന്ന നല്ലൊരു ഭാഗം ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് ഈ ക്ഷേത്രങ്ങളിൽ പോകാതിരുന്നതൊരു വലിയ വേദനയുണ്ടാക്കിയ കാര്യം കൂടാണ്. അവരിൽ പലരും ഒറ്റയ്ക്കും കൂട്ടായി ഇത് ഒരു പരിമിതമായ തരത്തിലെങ്കിലും ഞങ്ങൾക്ക് ആരാധന നടത്തുവാനുള്ള, ക്ഷേത്രത്തിൽ പോകുവാനുള്ള അവസരം നൽകണമെന്ന് ഞങ്ങളോട് പലപ്പോഴായും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഇതിനെ എതിർക്കുന്ന സംഘടനകളിൽപ്പെട്ട നേതാക്കളടക്കം പലരും ഇക്കാര്യത്തിൽ ഞങ്ങളോട് നിർബന്ധപൂർവമായി ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര മാനദണ്ഡമനുസരിച്ച് കേന്ദ്രം ഒരു അനുമതി തന്നിരിക്കുന്നു. ആ അനുമതി തന്ന അവസരത്തിൽ ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് അതിനൊരു സൗകര്യം ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ശ്രീ എൻ വാസു, ഇന്നിപ്പോൾ അത് മാറിയല്ലോ, അതെന്തുകൊണ്ടാണെന്ന് കൂടി വിശദീകരിച്ചാൽ എനിക്ക് അടുത്ത അതിലേക്ക് ഒന്ന് പോവാം. അല്ല, അതിനുശേഷം ഇതൊരു 2 ദിവസത്തിനുള്ളിൽ വന്ന ഒരു ഡെവലപ്മെൻറ്റാണ്. ശബരിമലയിലെ തന്ത്രിമാരിക്കാര്യത്തിൽ പൂർണ്ണമായി യോജിച്ചിരുന്നു, പക്ഷേ 2 ദിവസമായിട്ട് അക്കാര്യത്തിൽ ഒരു ചെറിയ മാറ്റം വന്നു. ആ 2 ദിവസം എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകതയുണ്ട്. ഈ 2 ദിവസത്തിനുള്ളിലാണ് ഈ തീരുമാനത്തിനെതിരെ, ആരാധനാലയങ്ങൾ തുറക്കുന്നതിനെതിരെ കേരളത്തിൽ ചില പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികളെയൊക്കെ എതിർപ്പുമായി രംഗത്ത് വന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് തന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു ആവശ്യം വന്നത്. തീർച്ചയായും ഈ ആവശ്യം വന്നപ്പോൾ തന്നെ ഞാൻ അവരെ ബന്ധപ്പെട്ടു, അവർ 2 തന്ത്രിമാരെയും ബന്ധപ്പെട്ടു. അവർ അവരുടെ ചില ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിലെ ഈ പ്രശ്നം അതെ ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ മൂലം ബഹുമാനപ്പെട്ട സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇന്ന് രാവിലെ ഒരു ചർച്ച നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശബരിമലയിലെ ഇപ്പോഴത്തെ തന്ത്രി മഹേഷ് മോഹനരും ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികളും കൂടി ചർച്ച നടത്തി വളരെ രമ്യമായ രീതിയിൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം. ഇതൊരു ഒരു ആശയക്കുഴപ്പം എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആശയക്കുഴപ്പത്തിൽ വ്യക്തത വരുത്തി ഇന്ന് വളരെ സന്തോഷത്തോടുകൂടി പോയിരിക്കുകയാണ്. ശരി, മനസ്സിലായി, വ്യക്തമായി ശ്രീ വാസു. ഞാൻ അങ്ങനെയൊക്കെ തിരിച്ചു വരാം. ശ്രീ പന്തളം സുധാകരൻ, വ്യക്തത വന്നിരിക്കുന്നത് സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന സി പി എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാട് ഇപ്പോൾ ശ്രീ കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ദേവസ്വം ബോർഡിനും തന്ത്രിക്കും വ്യക്തത വന്നിരിക്കുന്ന നിലപാട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട, ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്നുള്ളത് ശ്രീ എൻ വാസു പറഞ്ഞതിൽ നിന്ന് വ്യക്തമായി. പക്ഷേ ഇപ്പോഴും വ്യക്തമാകാത്തത് കോൺഗ്രസിൻ്റെ നിലപാടാണ്. കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് തുറക്കണം എന്ന് വാശി പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. ഇപ്പോഴും അതിനകത്ത് എന്താണ് നിലപാട് മാറിയിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. അദ്ദേഹം മാറ്റി പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. അതുപോലെ ശ്രീ കെ മുരളീധരൻ ഇന്നും രാവിലെ പറഞ്ഞിരിക്കുന്നത് ഇതേ നിലപാടാണ്. ഇവിടെ നേരത്തെ ശ്രീ കെ എൻ ബാലഗോപാൽ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ കെ പി സി സിയുടെ പ്രസിഡന്റ് പക്ഷേ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്താണ് കോൺഗ്രസിൻ്റെ നിലപാട്? കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. പിന്നെ മറ്റൊന്ന്, ശ്രീ ലാൽ ഉദ്ദേശിച്ചത് പ്രതിപക്ഷ നേതാവ് ആരാധനാലയങ്ങൾ തുറക്കണം എന്ന് പറഞ്ഞതിനെ കുറിച്ചാണ് എന്നെനിക്കറിയാം. അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, അതിനപ്പുറമായിട്ട് വിശ്വാസികളുടെ ഒരു വൈകാരിക പ്രശ്നമാണ്. അതിനെ ഞാൻ രാഷ്ട്രീയവൽക്കരിക്കാനോ രാഷ്ട്രീയപരമായി കാണാനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ ആരാധനാലയങ്ങൾ തുറക്കണം എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ നമ്മുടെ സ്ഥിതി ഇന്നത്തെ പോലെ ഒരു വഷളായ ഗുരുതരാവസ്ഥയിലല്ലായിരുന്നു. ഇന്നിപ്പോൾ സത്യത്തിൽ വളരെ ഈ ഒരു ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ്. ഇന്നിപ്പോൾ വൈകിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനവും അതിനു മുമ്പ് ഡൽഹിയിൽ ഐ സി എം ആറിൻ്റെ ഡയറക്ടർ ജനറലുടെ ഒരു പ്രസ്താവനയും, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ കോവിഡിന് കുറേ മാസങ്ങൾ ഇന്ത്യയിൽ നിൽക്കും, ഇനിയും ഇതിനേക്കാൾ മാരകമായ രീതിയിൽ പടർന്നത് വ്യാപിക്കും എന്നൊക്കെ ആണ് പറഞ്ഞത്. പിന്നെ ഒരു ആശ്വാസമുള്ളത് സാമൂഹ്യ വ്യാപനം ഉണ്ടായിട്ടില്ല ഇതുവരെ എന്ന് പറഞ്ഞത് നമുക്കൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഫോടനാത്മകമായ ഒരു അന്തരീക്ഷത്തിൽ ആരാധനാലയങ്ങളല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിട്ടിരിക്കുകയാണല്ലോ. ഈ നമ്മുടെ നിത്യനിദാന ചെലവിന് വക കിട്ടുന്ന മേഖല പോലും എല്ലാ സർവ മേഖലകളും അടച്ചിട്ടിരിക്കുന്ന അനുഭവിച്ചവരാണ് നമ്മൾ. അപ്പോൾ ഈ ഭീഷണി, നമ്മൾ ജീവനുണ്ടെങ്കിലല്ലേ ഇതിന് അമ്പലത്തിൽ പോകാനും പള്ളിയിൽ പോകാനും സ്കൂളിൽ പോകാനും സെക്രട്ടേറിയറ്റിൽ പോകാനും ഒക്കെ കഴിയുള്ളൂ. അപ്പം നമുക്ക് പ്രധാനമായിട്ടുള്ളത് നമ്മുടെ കൂടെ ഒരു നിഴൽ പോലെ ഇപ്പോൾ പിന്തുടരുന്ന ഈ കൊറോണ വൈറസ് എന്ന അതിമാരകമായ ദുരന്തത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ ഉള്ള പ്രിക്കോഷനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവ് കൊണ്ട് മാത്രം നടക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മറ്റൊന്ന്, ഇതിൻ്റെ രണ്ട് മാസത്തിന് മുമ്പ് ഇത് ഈ അവസ്ഥയിലേക്ക് വരുമെന്നൊരു ചിന്ത ആർക്കുമില്ല എന്ന് കേരളത്തെ സംബന്ധിച്ച്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ, നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ സംസ്കാരവും നമ്മുടെ ഒരു ഇൻ്റഗ്രിറ്റിയുടെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ ഗവൺമെൻറ്റിൻ്റെയും ഉത്തരവുകളും പൊതു സമൂഹത്തിൻ്റെ വികാരവുമൊക്കെ മാനിച്ചുകൊണ്ട് നമ്മൾ അതിനോട് സഹകരിച്ചു. അതുകൊണ്ട് ഒരു ഭാഗ്യമുണ്ടായി എന്നുള്ളതാണ് ഒരു സത്യം. പക്ഷേ ഇപ്പോഴങ്ങനല്ല. അങ്ങനെ ഒരു സന്ദർഭത്തിൽ തീർച്ചയായും, കാരണം നമ്മൾ ബാറ് തുറക്കാമെന്ന് തീരുമാനിച്ച എന്തുകൊണ്ടാണ്? സംഗതി ലൈറ്റായിട്ട് വരുന്നു, എന്നാൽ പിന്നെ ബാറും തുറന്നേക്ക്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ചിലരൊക്കെ പറഞ്ഞത് ബാറുകളൊക്കെ തുറക്കുകയല്ലേ, എല്ലാം തുറക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനല്ല. പ്രതിപക്ഷ നേതാവ് ആ അവസ്ഥയിലാണ് പറഞ്ഞത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ മാധ്യമങ്ങളെ കാണുന്ന ഒരാളാണ്. എല്ലാ ദിവസവും മാധ്യമ വാർത്താ സമ്മേളനങ്ങൾ വിളിക്കാറുമുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇന്നലെയോ ഇന്നോ ഒക്കെ വിളിച്ച് ഈ കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പറയാമായിരുന്നു, തുറക്കണ്ട എന്ന് പറയാമായിരുന്നു. അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല ഇപ്പോഴും. അല്ല, ഇതൊരു തർക്ക വിഷയമല്ലല്ലോ. പിന്നെ പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുന്നു വെച്ചാൽ കേരളത്തിന് ആകെ ഒരു പ്രതിപക്ഷ നേതാവേ ഉള്ളൂ. അതേസമയം മുഖ്യമന്ത്രി ഉൾപ്പെടെ എത്രയോ മന്ത്രിമാരുണ്ട്, അവർക്കെല്ലാം മാധ്യമങ്ങളെ ദിവസവും കാണാം. അപ്പോൾ പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ ജനങ്ങളുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ ഒരാളേ ഉള്ളൂ ഭരണഘടനാപരമായി. ഒരു മുഖ്യമന്ത്രിയും ബാക്കി എല്ലാ മന്ത്രിമാരും ഉണ്ടല്ലോ. ഒരു മുഖ്യമന്ത്രിയേ ഉള്ളൂ ഇപ്പോൾ യഥാർത്ഥത്തിൽ. എന്താ, ഒരു മുഖ്യമന്ത്രിയേ ഉള്ളൂ, ബാക്കി രണ്ട് മന്ത്രിമാരെ അപ്പുറം ഇപ്പുറം സത്യം പറഞ്ഞ് കല്ലിന് കാറ്റ് പിടിച്ച പോലെ പാവങ്ങൾ ഇരിക്കുകയല്ലേ. നമുക്കതിലൊന്നും വിരോധമൊന്നുമില്ല. അത് മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രി വേണം ജനങ്ങളോട് ഇക്കാര്യങ്ങൾ പറയാൻ, അതിൽ ആർക്കും തർക്കമേ ഇല്ല. പിന്നെ ഈ ക്ഷേത്രങ്ങൾ പിന്നെ ശബരിമല, പ്രതിപക്ഷ നേതാവ് അങ്ങനെ ശബരിമലയെന്നോ ഗുരുവായൂരെന്നോ ഏതെങ്കിലും ക്ഷേത്രമെന്നോ പറഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, കേരളത്തിൽ ഒരു ദേവാലയങ്ങളും അടച്ചിട്ടിരുന്നില്ലല്ലോ.
അവിടെ നിത്യ പൂജയുണ്ടായിരുന്നു. ആകെയുള്ളത് ഈ കൊറോണ വൈറസിൻ്റെ പേരിൽ, ഈ കോവിഡിൻ്റെ പേരിൽ അവിടെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നു എന്നുള്ളത് മാത്രമാണ്. പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കണം, വിശ്വാസികളെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് കെ മുരളീധരൻ പറയുന്നത് അതാണ്. അല്ല, കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും പിന്നെ എല്ലാവരും, ഞങ്ങൾ വിശ്വാസികളോടൊപ്പം പിന്നെ അവിശ്വാസികളോടൊപ്പം നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ വിശ്വാസികൾ ക്ഷേത്രങ്ങൾ തുറക്കണം എന്ന് പറയുന്നതിൽ തെറ്റില്ലല്ലോ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ പറയട്ടെ, ഗുരുവായൂർ തന്നെ ഏത് 10-380 പേര് പോകാൻ ടോക്കൺ എടുത്തു. പക്ഷേ പത്രങ്ങളിൽ ഞാൻ കണ്ടതാണ്, പത്രങ്ങളിൽ കണ്ടത് 80-100 പേരെ വന്നുള്ളൂ. എന്തുകൊണ്ടാണ്? ജീവൽ ഭയം ഉള്ളതുകൊണ്ടാണ്. അപ്പം പിന്നെ മാത്രമല്ല, ഇത് ഇവിടെ ഉദ്ദേശിച്ചത് ഇക്കാര്യത്തിൽ അത് തന്നെയാണല്ലോ. കേന്ദ്രം പറഞ്ഞൊരു നിലപാട് നടപ്പിലാക്കാൻ സർക്കാരും ആലോചിച്ചൊരു തീരുമാനമെടുത്തപ്പോൾ വിശ്വാസികൾ അവർക്ക് സൗകര്യമുള്ളതുപോലെ ചെയ്യട്ടെ എന്നാണല്ലോ. എന്തിനാണ് പ്രതിപക്ഷ നേതാവ് വേറെ രീതിയിൽ എല്ലാ ദിവസവും മാധ്യമങ്ങളോട് അങ്ങനെ പറഞ്ഞത്? കെ മുരളീധരനെ പോലുള്ളവർ വ്യത്യസ്തമായി പറഞ്ഞത്, അപ്പോഴും KPCC പ്രസിഡന്റ്, ഇപ്പോൾ വേറൊന്നും പറഞ്ഞത്? ഇക്കാര്യത്തിൽ ഒരു വ്യക്തത അല്ലല്ലോ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. കൃത്യമായിട്ട് വ്യക്തതയുണ്ട്. കാര്യം ഒരാഴ്ച മുമ്പാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ആരാധനാലയങ്ങൾ തുറക്കണം. അത് പറഞ്ഞ എന്താണ്? അതിൻ്റെ തലേ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു, വരും ദിവസങ്ങളിൽ എല്ലാവരുമായിട്ട് മതമേലാധ്യക്ഷന്മാരും പണ്ഡിതന്മാരുമായിട്ടൊക്കെ ആലോചിച്ച് ചർച്ച ചെയ്ത് അടുത്ത് അതായത് ഈ നമ്മുടെ 8-ാം തീയതി കഴിഞ്ഞാൽ, അതായത് ലോക്ക്ഡൗൺ പൂർണ്ണ സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പിൻവലിച്ച് കഴിഞ്ഞാൽ ആരാധനാലയങ്ങൾ തുറക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കും എന്ന്, അതായത് തുറക്കും എന്നുള്ളൊരു ഇൻഡിക്കേഷൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ആ സന്ദർഭത്തിലാണ്, അതിന് തൊട്ടടുത്ത ദിവസമാണ് ഹരിപ്പാട് വെച്ചാണ് ഒരു അവിടെ കരിമണൽ കൊള്ള നടക്കുന്നല്ലോ, അതിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടി അവിടെ സന്ദർശിച്ച സന്ദർഭത്തിലാണ് മാധ്യമങ്ങളോട് പറഞ്ഞത് ആരാധനാലയങ്ങൾ തുറക്കണമെന്ന്. പക്ഷേ ഇന്നത്തെ സാഹചര്യം അതല്ല. ഇന്നിപ്പോൾ ലാലു തന്നെ പറഞ്ഞല്ലോ, 357 ദിവസമല്ലേക്ക് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ മറ്റ് ആളുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. തന്ത്രി ഇപ്പോൾ കത്ത് കൊടുത്തിട്ട് 2 ദിവസമായി ഈ ശബരിമലയുടെ കാര്യത്തിൽ. ഈ ദിവസം എന്താ, ഇപ്പോഴും ഇന്നാണ് യോഗം ഗവൺമെൻറ് വിളിച്ചു കൂട്ടിയത്. ഇങ്ങനെയുള്ളൊരു ഗൗരവപ്പെട്ടൊരു യോഗം നടക്കുമ്പോഴോ തന്ത്രിയെപ്പോലുള്ളവർ കത്ത് കൊടുക്കുമ്പോഴോ ആണല്ലോ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും സംഘടനകളും ഗവൺമെൻറ്റിനോട് അഭിപ്രായം പറയുക. അപ്പോഴും വാ തുറന്നിട്ടില്ല പ്രതിപക്ഷ നേതാവ്. അല്ല, ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട മതമേലധ്യക്ഷന്മാർ മാത്രമല്ല, ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ തുറക്കാൻ ആധികാരികമായിട്ട് പറയാനുള്ള അവകാശം ആർക്കാണ്? ദേവസ്വം ബോർഡിനാണ്, ഒരു സംശയമില്ല. അതുപോലെ തന്നെ ദേവസ്വത്തിൻ്റെ മറ്റു കാര്യങ്ങൾ സർക്കാർ തലത്തിൽ അഭിപ്രായം പറയാനുള്ള അധികാരം ആർക്ക്? ദേവസ്വം മന്ത്രിക്കാണ്. ഇവിടെ തന്ത്രിയും മന്ത്രിയും തമ്മിൽ ചർച്ച ചെയ്തു, ദേവസ്വം ബോർഡിൻ്റെ വ്യക്തികൾ ചർച്ച ചെയ്തു, അതിൽ അങ്ങോട്ട് പോയി അഭിപ്രായം പറയേണ്ട കാര്യമൊന്നും പ്രതിപക്ഷത്തല്ല. ഇത്രയും അവധാനത ഇതുവരെയുള്ള ഒരു ഘട്ടത്തിലും പ്രതിപക്ഷ നേതാവ് കാണിച്ചു കണ്ടില്ല. ഈ കാര്യത്തിൽ മാത്രമാണ് പ്രതിപക്ഷ നേതാവിന് ഈ അവധാനതയുള്ളതും. എന്നാൽ അത്രയും കാത്തിരിക്കാൻ വയ്യാതെ KPCC പ്രസിഡന്റ് ചാടിക്കേറി അഭിപ്രായം പറയുന്നത്? ഇല്ലില്ല, KPCC പ്രസിഡന്റ് പറഞ്ഞത് എന്താണ്? KPCC പ്രസിഡന്റ് പറഞ്ഞത് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾ എന്ന് പറഞ്ഞ് വിശ്വാസികളെ മാത്രമല്ല, മതമേലധ്യക്ഷന്മാരെ മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വത്തെ കൂടി മുഖവിലേക്കെടുത്തുകൊണ്ട് ഒരു അഭിപ്രായ സമന്വയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് തുറക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. അതാണ് സാമാന്യ ബോധമുള്ള എല്ലാവരും ചിന്തിക്കുന്നത്. ശരി, അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ശരിക്കും ഇപ്പോഴത്തെ നിലപാട് എന്താണ്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണോ കോൺഗ്രസ് നേതാവ് പറഞ്ഞതാണോ, ഏതാണ് പ്രതിപക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാട്? ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കേരളത്തിലെ വിശ്വാസികളുടെ വികാരമാണ്. KPCC പ്രസിഡന്റ് പറഞ്ഞത്, ശ്രീ പല്ലവസുധാകരൻ അങ്ങ് കവിയാണെന്ന് എനിക്കറിയാം, അങ്ങനെ വൈകാരികമായി ഉള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ വിശദീകരിക്കരുത്. അല്ല, ഇത് വൈകാരികമാണ്, ഇത് അങ്ങേക്ക് അങ്ങേക്ക് പോലും അങ്ങ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ പങ്കെടുക്കുന്നത് കണ്ടു, 24 മണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങേക്ക് ഒരു ഒറ്റ ഉത്തരം പറയാൻ പറ്റുന്നില്ല. അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷ വികാരം പ്രകടിപ്പിക്കാനുള്ള നേതാവ് ഉത്തരവാദിത്വം കൂടെ ഉണ്ട്. ആ നിലയിൽ അത്, അതായത് വിശ്വാസികളുടെ അവിശ്വാസികളും വരും അതിനകത്ത്. അദ്ദേഹം പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ 6 വരെ തുറന്നിരിക്കുന്നു, 8-ാം തീയതി മുതൽ ആരാധനാലയങ്ങൾ തുറക്കുന്നതിനെക്കുറിച്ച്. ബാറ് തുറന്നിരിക്കുന്നു, ബാർ ഇപ്പോൾ അടച്ചിട്ടില്ലല്ലോ, ഇപ്പോൾ ഇത്രയും ബഹളം ഉണ്ടായി, ഈ രോഗവ്യാപനം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അങ്ങ് പറയുന്നു. രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ശരി, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബാർ അടച്ചിട്ടില്ല ഇപ്പോഴും, അപ്പോൾ അമ്പലം അടയ്ക്കണ്ട എന്നാണോ അങ്ങ് പറയുന്നത്?
അമ്പലം അടച്ചിട്ടില്ലല്ലോ ഇതുവരെ. പിന്നെ ശബരിമലയാണല്ലോ ഇവിടെ ഇപ്പൊ തർക്ക വിഷയം വന്നിരിക്കുന്നത്. ശബരിമല മാത്രമാണല്ലോ ഈ നിത്യപൂജ ഇല്ലാത്ത ഒരു ക്ഷേത്രം എന്ന് പറയുന്ന ഒരു, അതായത് ഒരു തീർത്ഥാടന കാലമുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് ഒന്നാം തീയതിയും മറ്റൊരു സീസണും. ഇത് ബാക്കി എല്ലാ ക്ഷേത്രങ്ങളും തുറന്നു വെച്ചിരിക്കല്ലേ. ക്ഷേത്രങ്ങൾ അടച്ചു ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ടെന്ന് ഈ ചർച്ചയിൽ നമ്മൾ കണ്ടു. എനിക്ക് ഒരുപാട് ഉപചോദ്യങ്ങൾ ചോദിക്കേണ്ടി വന്നില്ല ശ്രീ എൻ വാസുവിനോട്. ശ്രീ കെ എൻ ബാലഗോപാലും വ്യക്തമായി അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും പറഞ്ഞു, സി പി എമ്മിൻ്റെ അഭിപ്രായവും ഇടതുപക്ഷത്തിൻ്റെ അഭിപ്രായവും പറഞ്ഞു. പക്ഷേ അങ്ങയോട് വീണ്ടും വീണ്ടും എനിക്ക് ചോദിക്കേണ്ടി വരുന്നു, തുറക്കണോ അടയ്ക്കണോ, എന്താണ് നിങ്ങളുടെ തീരുമാനം? എന്നോടാ അതെ, വിശ്വാസികൾ ആഗ്രഹിക്കുന്നത് എന്നും ഈ മഹാക്ഷേത്രങ്ങൾ തുറന്നിടണമെന്ന് തന്നെയാണ്. എന്നാൽ ഞാൻ പറയാം, ബി ജെ പിയുടെ മുഖ്യമന്ത്രി, യു പി മുഖ്യമന്ത്രി നമ്മൾ ചാനലിലൊക്കെ കണ്ടതാണല്ലോ, അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ അവിടെ അവിടെ ശുചീകരണ പ്രവർത്തനം നടത്തുന്നത് ബി ജെ പി ഗവൺമെൻറ് ആണല്ലോ ഈ ഡയറക്ഷൻ കൊടുത്തത്. അപ്പോൾ കേരളം ഇന്ത്യയുടെ ഭാഗമാണല്ലോ കേരളം. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നിർദ്ദേശം ശിരസ വഹിക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കുമുണ്ട്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കൊരു സ്വാതന്ത്ര്യമുള്ളത് അതാത് സംസ്ഥാനത്തെ സാഹചര്യം അനുസരിച്ച് തീരുമാനിക്കാമെന്നുള്ളതാണ്. ഇവിടെ ആലോചിച്ചപ്പോൾ എല്ലാവരുടെയും ഒരു അഭിപ്രായം ക്ഷേത്രങ്ങളും ദേവാലയങ്ങളും തുറക്കണമെന്നാണ്. എന്നാൽ ഓരോ മതവിഭാഗത്തിലെയും വ്യത്യസ്തമായ മതമേലധ്യക്ഷന്മാർ അവരവരുടെ ഇഷ്ടമുള്ള തീരുമാനങ്ങൾ എടുത്തു. ആ തീരുമാനങ്ങളെ ഗവൺമെൻറ് സ്വാഗതം ചെയ്തു, പ്രതിപക്ഷം സ്വാഗതം ചെയ്യുന്നു, വിശ്വാസികളും സ്വാഗതം ചെയ്തു. അത് പിന്നെ ശ്രീ മുരളീധരൻ പറഞ്ഞു, മുരളീധരൻ ഒരു വലിയ കൃഷ്ണഭക്തനാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഹൃദയം തുടങ്ങിയാണ്. പക്ഷേ ഈ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം സ്വന്തം ഭക്തി വെച്ച് പെരുമാറി, വൈകാരികമായി പെരുമാറുകയല്ലോ വേണ്ടത്. ഈ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നിലപാട് പറയണം, അല്ലെ അദ്ദേഹത്തിന് അങ്ങ് പറഞ്ഞതുപോലെ ഈ ഘട്ടത്തിൽ എടുക്കേണ്ട ഒരു വ്യക്തമായ ശാസ്ത്രീയ നിലപാട് പറയണം. ഇത് അല്ല അദ്ദേഹം പറഞ്ഞത്, അങ്ങേക്കും അത് പറയാൻ ബുദ്ധിമുട്ട് വരുന്നത് അതുകൊണ്ട്. അല്ല, ഒരു പാർട്ടിയുടെ നിലപാട് എന്ന് പറയുന്നത് വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കുക എന്ന് തന്നെയാണ്. കോൺഗ്രസിന്റെ നിലപാട് വിശ്വാസികളുടെ അവകാശം സംരക്ഷിക്കലാണ്. അവകാശമല്ലല്ലോ, അവരുടെ വിശ്വാസമാണ്. ഇത് അവകാശമല്ലല്ലോ. ശരി, ഞാൻ തിരിച്ചു വരാം അങ്ങയിലേക്ക്. എനിക്ക് ആ ഉത്തരം വ്യക്തമായെന്ന് എനിക്ക് അറിയില്ല. ശ്രീ കെ എൻ ബാലഗോപാലന് അത് മനസ്സിലായെന്നുള്ളത് അദ്ദേഹത്തോട് പിന്നീട് ചോദിക്കാം. ശ്രീ പി ശ്രീകുമാർ, ബി ജെ പി അപ്പോൾ എന്താണ് നിലപാടെടുക്കുന്നത്? ഇന്ന് ബി ജെ പിയുടെ അവകാശവാദങ്ങളൊന്നും കണ്ടില്ല. അങ്ങ് മനസ്സിലാക്കിയത് എന്താണ്? ജന്മഭൂമിയുടെ വക്താവാണ് അങ്ങ്, അതുപോലെ ബി ജെ പി സഹയാത്രികനുമാണ്. എന്താണ് ബി ജെ പി ഈ കാര്യത്തിൽ എടുക്കുന്ന നിലപാട്? ക്ഷേത്രം തുറക്കണമെന്നോ അടയ്ക്കണമെന്നാണോ, എന്താണ് ഇപ്പോഴത്തെ വ്യക്തമായ നിലപാട്? അങ്ങേക്കറിയാമോ? കാരണം ഇന്നലത്തോടുകൂടി തന്ത്രി പറഞ്ഞതോടുകൂടി ഗവൺമെൻറ് ഇങ്ങനെ ഒരു സമവായത്തിൽ പോയി വ്യക്തമായൊരു നിലപാടെടുത്ത് കാര്യങ്ങളെ ഒത്തുതീർപ്പാക്കി മുന്നോട്ട് പോകുന്നു, എല്ലാവരും രമ്യമായി പോകുന്നു എന്ന് ശ്രീ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നു. അത് കണ്ടതോടുകൂടി ഇന്ന് ബി ജെ പി സെക്രട്ടേറിയറ്റ് ചാടിക്കിടക്കാനും അവിടെ മറ്റ് ബഹളങ്ങളിലേക്ക് പോകാനും ആണ് ശ്രമിച്ചത്. മറ്റ് സമരങ്ങളുടെ പേരിൽ ക്ഷേത്രത്തിൻ്റെ പേരൊന്നും ഇന്ന് കണ്ടില്ല. എന്താണ് നിലപാട്? അല്ല, ഇക്കാര്യത്തിൽ ബി ജെ പിയുടെ നിലപാട് എന്നാന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ബി ജെ പിയുടെ നിലപാട് വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. തന്ത്രി പറയുന്നതിനോ അല്ലെങ്കിൽ തന്ത്രിയോ മന്ത്രിയോ പറയുന്നതിന് മുമ്പ് തന്നെ ബി ജെ പി ബിജെപിയുടെ നിലപാട് പറഞ്ഞു. ഇപ്പം ധൃതി പിടിച്ച് കേരളത്തിൽ ക്ഷേത്രങ്ങൾ തുറക്കാറായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം പറഞ്ഞ് കേന്ദ്ര ഡയറക്ഷൻ ഉണ്ടല്ലോ എന്ന്. കേന്ദ്രം പറഞ്ഞത് എന്താ, എല്ലാ ക്ഷേത്രങ്ങളും തുറക്കാനല്ല പറഞ്ഞത്. കേന്ദ്രത്തിൻ്റെ എല്ലാം ഡയറക്ഷൻസ് ആണ്, അത് ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടത് അതാ സംസ്ഥാനങ്ങളാണ്. യു പി എ തുറന്നു കാണും, എന്നുവെച്ച് കേരളം തുറക്കണമെന്നില്ല. കേരളവും കേന്ദ്രത്തിൻ്റെ ഡയറക്ഷൻ വന്നപ്പോൾ പിറ്റേ ദിവസം ഇവിടുത്തെ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറയുമായിരുന്നില്ല നാളെ മുതൽ എല്ലാ ക്ഷേത്രങ്ങളും തുറക്കാം എന്ന് പറയുമായിരുന്നില്ല. അദ്ദേഹം ചെയ്യേണ്ട, കേന്ദ്രത്തിൽ നിന്ന് ഡയറക്ഷൻ വന്നിട്ടുണ്ട്, അത് നടപ്പാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. അതിനുവേണ്ടി ഇവിടെ മേലധ്യക്ഷന്മാരെയും മതസംഘടനാ പ്രതിനിധികളെയൊക്കെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവർ തുറക്കാൻ തീരുമാനിച്ചു. ശരി, ഒരു സംശയം ശ്രീ പി ശ്രീകുമാർ, അങ്ങനെയാണെങ്കിൽ കേന്ദ്രത്തിന് ഈ സിനിമാ തിയേറ്ററുടെ കാര്യത്തിൽ ഇത് പറഞ്ഞാൽ പോരായിരുന്നോ? വിദ്യാലയങ്ങളുടെ കാര്യത്തിൽ ഇത് പറഞ്ഞാൽ പോരായിരുന്നോ? മറ്റാൾക്കൂട്ടമുള്ള സ്ഥലങ്ങളെക്കുറിച്ച് ഇത് പറഞ്ഞാൽ പോരായിരുന്നോ? എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഇത്ര ഒരു തിടുക്കം കണ്ടത്? അല്ല, തിടുക്കമല്ല, ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടല്ലേ കേന്ദ്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഉടനെ തുറക്കാൻ പറ്റാത്ത അമ്പലത്തിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് കേന്ദ്രം തുറക്കാനുള്ള കാര്യങ്ങൾ ആലോചിച്ച് അതിൻ്റെ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കാൻ സംസ്ഥാനങ്ങളെ ഏൽപ്പിച്ചത്? അതാണ് എല്ലാ കാര്യങ്ങളും സംസ്ഥാനങ്ങളെ ഏൽപ്പിച്ചത്. നമുക്കറിയാം, അവിടെ പരീക്ഷ ഒന്നും നടത്തരുതെന്നായിരുന്നു കേന്ദ്രം പറഞ്ഞിരുന്നത്. കേരളം പറഞ്ഞു, അല്ല ഞങ്ങൾ നടത്തിക്കോളാം, നടത്തിക്കൂ. അതായത് ഓരോ സംസ്ഥാനങ്ങളുടെയും രോഗികളുടെ എണ്ണം, അവിടുത്തെ പ്രശ്നങ്ങൾ, അവിടെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമോ അതനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് ചെയ്യാം. കേന്ദ്രം ഡയറക്ഷൻ കൊടുക്കുമായിരുന്നു, അല്ലാതെ കേന്ദ്രം ഇത് ചെയ്തേ പറ്റൂ എന്ന് പറയായിരുന്നില്ല. വിദ്യാലയങ്ങൾ തുറക്കരുത് എന്ന് കൃത്യമായ ഡയറക്ഷൻ ഉണ്ട്, തിയേറ്ററുകൾ തുറക്കരുത് എന്ന് കൃത്യമായ ഡയറക്ഷൻ ഉണ്ട്, മാളുകളുടെ കാര്യത്തിൽ വ്യക്തമായ ഡയറക്ഷൻ ഉണ്ട്, അമ്പലങ്ങളുടെ കാര്യത്തിലും മറ്റ് ആരാധനാലയങ്ങളുടെ കാര്യത്തിലും നാലാം തീയതി വ്യക്തമായ ഡയറക്ഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചതുപോലെ 26 കാര്യങ്ങൾ, പിന്നീട് വേറെ 7 ഉപകാര്യങ്ങൾ, ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിൽ ഇതിനേക്കാൾ രോഗവ്യാപനമുള്ള സ്ഥലത്ത് ക്ഷേത്രം തുറന്ന് അവിടെ മുഖ്യമന്ത്രിമാർ പോലും പോയി ആരാധനാലയത്തിൽ പ്രവേശിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു.
കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ ഇത്രയും കാലതാമസമുണ്ടായി ബി ജെ പി അഭിപ്രായം പറയുന്നത് വൈകിച്ച് ഇപ്പോൾ ഇന്ന് അങ്ങനെ ഒരു നിലപാട് പോലും പറയാതിരിക്കുന്നത്? അല്ല, ഇത് ലാലായി ബി ജെ പി എന്ന അഭിപ്രായം പറഞ്ഞ് വൈകിയെന്നാ പറയുക? എന്നാ ഇത് സംഭവിച്ച ഈ സംഗതികളൊക്കെ? ബി ജെ പി ആരും അഭിപ്രായം പറയാൻ വേണ്ടി സർക്കാർ ക്ഷണിച്ചൊന്നുമില്ലല്ലോ. ഇത് ഇതിൻ്റെ കേന്ദ്രത്തിൻ്റെ ഡയറക്ഷൻ വന്നപ്പം അതിനോട് റിയാക്ട് ചെയ്ത് ഇവിടുത്തെ ഭരണ സംവിധാനമാണ്. മുഖ്യമന്ത്രിയും യോഗം വിളിച്ചു, ബന്ധപ്പെട്ടവരെന്ന് പറഞ്ഞ ആൾക്കാരുടെ യോഗം വിളിച്ചു. നിർഭാഗ്യവശാൽ കാര്യമായിട്ട് ആരും അവർ പങ്കെടുത്തില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് പങ്കെടുത്തത്. പിന്നെ പേരിനുള്ള ഒന്നോ രണ്ടോ സംഘടനയുടെ പ്രതിനിധികളും പങ്കെടുത്തു. അവർ തീരുമാനിച്ചു. ഇപ്പോൾ ശ്രീ വാസുവൊക്കെ പറഞ്ഞത് ശരിയാണെങ്കിൽ അദ്ദേഹം അവിടെ പങ്കെടുത്തതും അവിടെ ദേവസ്വം ബോർഡ് തന്ത്രിയുടെയും മറ്റുള്ളവരുടെ അഭിപ്രായം തേടി അവരുടെ അഭിപ്രായമാണ് അവിടെ പ്രസന്റ് ചെയ്തതെന്നാണ് പറഞ്ഞത്. അതിപ്പോ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? അല്ല, കേന്ദ്രം ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ അഭിപ്രായം നോക്കാനൊന്നും പറഞ്ഞിട്ടില്ല. കേന്ദ്രം പറഞ്ഞത് ആരോഗ്യ വിദഗ്ധരുമായി ആലോചിച്ച് അവിടെ രോഗത്തിന്റെ തോത് മനസ്സിലാക്കിയുള്ള തീരുമാനങ്ങൾ എടുക്കാനാണ് ബി ജെ പി ഇടപെടുന്നത്. അല്ല, കേന്ദ്രം അങ്ങനെ പറഞ്ഞപ്പോ എന്തുകൊണ്ടാണ് കേരളത്തിൽ മുഖ്യമന്ത്രി മറ്റൊരു രീതി ചിന്തിച്ചത്? ഇത് ബന്ധപ്പെട്ടവരുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ സാഹചര്യം അതാണ്. അതാണ് മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാട് ദീർഘവീക്ഷണമുള്ളതാണെന്നും ഇവിടെയുള്ള ആളുകളുടെ സ്വഭാവം ഇതാണെന്ന് അദ്ദേഹം കണ്ടതും ശരിയാണെന്ന് തെളിയുകയല്ലേ? അല്ലാതെ അബദ്ധമാണെന്ന് അറിഞ്ഞില്ലേ? അന്നത്തെ തീരുമാനം നടപ്പാക്കാൻ പറ്റിയില്ല, അതിവിടുത്തെ പരാജയം. അല്ലെങ്കിൽ അദ്ദേഹം അഡ്രസ്സ് ചെയ്ത ആൾക്കാർക്കൊന്നും ആ ഒരു കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് കേരളത്തിലെ മൊത്തം വിശ്വാസികളുടെ വികാരത്തെ പ്രകടിപ്പിക്കാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ അവർ പറയുന്നതൊന്നും അല്ല ഇവിടെ യാഥാർത്ഥ്യമൊന്നും അവർ തന്നെ സമ്മതിക്കുകയാണ്. ശ്രീ വാസു ഇപ്പം പറഞ്ഞ അതിൽ നിന്നും മനസ്സിലാകേണ്ടത് അതല്ലേ? അദ്ദേഹം അന്ന് തന്ത്രിയോട് ചോദിച്ചിട്ടാണ് ഈ മീറ്റിംഗിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പം ആ തന്ത്രി തന്നെ അങ്ങനെ അല്ലാന്ന് പറയുന്നു. ശ്രീകുമാർ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ നിലപാടും ഇവിടെ ഭരിക്കുന്ന സർക്കാരിൻ്റെ നിലപാടും ഇക്കാര്യത്തിൽ രോഗം വ്യാപിക്കുന്നതിന് ഇടയാക്കുന്ന ഒന്നും ചെയ്യരുത് എന്ന് തന്നെയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ എന്ത് നിലപാട് ഈ സർക്കാർ ഉണ്ടാകുമെന്ന് ഊഹിക്കാനും ഈ കാര്യത്തിൽ അത് മനസ്സിലാക്കാനും ഇവിടെയുള്ള ഏതൊരു പാവം നിരത്തിൽ കൂടെ നടന്നു പോകുന്ന ആളുകൾക്ക് മനസ്സിലാകും. ആ നിലപാടുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്ന് ഈ നിലപാടെടുത്ത ശ്രീ വാസുവിൻ്റെ ദേവസ്വം ബോർഡിനെയും അതുമായി ബന്ധപ്പെട്ട തന്ത്രിയെയും മറ്റാളുകളെയും അനുമോദിച്ചത് ഈ നിലപാടിന്. അത് അപ്പൊ മുഖ്യമന്ത്രിയുടെ നിലപാട് ശരിയാണെന്ന് വെക്കുന്നതല്ലേ ഈ തീരുമാനം? മുഖ്യമന്ത്രിയാണ് രണ്ട് നിലപാടും എടുത്തത്. ഇതിൽ ഏതിനെ അനുമോദിക്കണം? ഞാൻ ആദ്യം എടുത്തതിനെ വേണോ ഇപ്പോൾ എടുത്തതിനെ വേണോ? രണ്ടുപേർത്തും മുഖ്യമന്ത്രിയല്ലേ? ഈ ശ്രീ വാസു ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെടെയല്ലേ തീരുമാനം എടുത്തത്? അപ്പൊ അതുകൊണ്ട് അനുമോദനത്തിന് ഒന്നും ആവശ്യമില്ല. രണ്ട് തീരുമാനം ഒരേ ആൾക്കാരെടുത്തു, എന്നിട്ട് ഒന്നിനെ അനുമോദിക്കുക. അപ്പൊ അന്നെടുത്ത വെറുതെ ഒരു ആൾക്കാരുടെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടി എടുത്ത തീരുമാനമാണോ? അതോ ആലോചന ഇല്ലാതെ എടുത്ത തീരുമാനമാണോ? അപ്പം നമ്മൾ അതല്ല കാര്യം. ഇവിടെ ഇപ്പം ധൃതി പിടിച്ച് കേരളത്തിൽ ഇപ്പം ശ്രീ പന്തളൊക്കെ പറഞ്ഞതുപോലെ ബാർ തുറക്കുന്ന പോലെയോ അല്ലെങ്കിൽ ധൃതി പിടിച്ച് തുറക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ചുകൂടെ എളുപ്പമാകുമായിരുന്നല്ലോ കേന്ദ്രത്തിൽ നിന്ന് ഈ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനം വേണ്ട, ഈ ഗൈഡ് ലൈൻസ് ഇപ്പോൾ ഇറക്കേണ്ടതില്ല. കുറച്ചുകൂടി ബി ജെ പിക്ക് എളുപ്പമായിരുന്നില്ലേ? ബി ജെ പിയിൽ ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിവാദമുണ്ടാക്കുന്ന രീതിയിൽ പ്രസ്താവന നടത്തിയ, ബാർ തുറന്നപ്പോൾ ഒരു നിലപാടെന്നും മറ്റൊരു കാര്യത്തിൽ വേറെ നിലപാടെന്നും പറഞ്ഞ കേരളത്തിൽ നിന്നുള്ള പ്രതിനിധി മന്ത്രിയായിരിക്കുന്ന ഒരു സർക്കാരിൽ കുറച്ചുകൂടെ ഇടപെടൽ നടത്താൻ എളുപ്പമായിരുന്നില്ലേ ബി ജെ പിക്ക്? അല്ല, എനിക്ക് മനസ്സിലായില്ല. ഇന്ത്യയിൽ മുഴുവൻ ഒറ്റ രോഗികളില്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്, അമ്പലങ്ങൾക്കും പള്ളികളും തുറക്കാത്ത സംസ്ഥാനങ്ങളുണ്ട്. എല്ലാവർക്കും കൂടി ഒരു ഡയറക്ഷനാണ് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നത്. അതിപ്പം മഹാരാഷ്ട്രയോ ഗുജറാത്തോ കേരളമോ ഒന്നും നടപ്പാക്കണമെന്നില്ല. അവിടുത്തെ സാഹചര്യം അനുസരിച്ചിട്ട് അവിടുത്തെ സംസ്ഥാന സർക്കാരുകൾക്ക് നടപ്പാക്കാം. സംസ്ഥാനത്തൊക്കെ തന്നെയാണ് സുഹൃത്തെ ചെയ്തത്. മുഖ്യമന്ത്രി കേന്ദ്രത്തിന് ഡയറക്ഷൻ വന്നപ്പോൾ അതങ്ങ് നടപ്പാക്കുകയായിരുന്നു. കേരളത്തെക്കാൾ രോഗവ്യാപനമുള്ള അപകടകരമായ രീതിയിൽ കൊറോണ വൈറസ് വ്യാപിച്ചു നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ക്ഷേത്രങ്ങളും മറ്റ് ആരാധനാലയങ്ങളും തുറക്കാനുള്ള നിലപാടുകളാണ് അവിടെ. അത് അവരുടെ കാര്യം, നമ്മൾ പറഞ്ഞ നമ്മുടെ കേരളത്തിന്റെ കാര്യം. മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ത് ചെയ്യുന്നു? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഇന്ത്യയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരാണ്. കൂടുതലുള്ള നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ക്ഷേത്രങ്ങളുടെ രീതി ഒരുപോലെയല്ല, ആരാധനാലയങ്ങൾ ആരാധനാ സമ്പ്രദായങ്ങൾ ഒരുപോലെയല്ല. ഓരോ സംസ്ഥാനത്തും ഓരോ രീതിയാണ്. അത് അവിടെ അവർ മാനേജ് ചെയ്തോളും. നമ്മൾ നമ്മുടെ കാര്യമല്ലേ പറയേണ്ടത്? നമ്മുടെ കാര്യം കേന്ദ്രം പറഞ്ഞു വേണമെങ്കിൽ ആരാധനാലയങ്ങൾ തുറക്കാം, അതിന് ഇന്ന ഇന്ന ഒരു മെയിൻ ഡയറക്ഷൻസ് പറഞ്ഞു. അപ്പം കേരളം എന്ത് ചെയ്തു? അതിനോട് റിയാക്ട് ചെയ്തു. ഇവിടെ മുഖ്യമന്ത്രി എന്ത് ചെയ്തു? നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു. ആ യോഗത്തിൽ പങ്കെടുത്തവരൊന്നും അതിന് പറ്റിയ ആൾക്കാരല്ല എന്നുള്ള തെളിവാണ് രണ്ടാമത് യോഗം വിളിക്കേണ്ടി വന്നത്. അല്ലാതെ ഇത് മുഖ്യമന്ത്രിയുടെ കുഴപ്പമോ കേന്ദ്ര ഗവൺമെന്റിന്റെ കുഴപ്പമല്ല. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞ അന്നെടുത്ത തീരുമാനം തെറ്റായി പോയില്ലേ? ദേവസ്വം ബോർഡ് ആലോചിക്കേണ്ടവരോട് ആലോചിച്ച അതേ ആളോട് തന്നെയാണ് ഇന്നും ആലോചിച്ചത്. അപ്പൊ പറഞ്ഞ എന്തിനാണ് ഈ രണ്ട് മീറ്റിംഗ് അവകാശം? അന്ന് ഉണ്ടായിരുന്ന സ്ഥിതിയല്ല എന്ന് തന്ത്രി പറഞ്ഞപ്പോൾ
അത് കൂടുതൽ മനസ്സിലാക്കുകയും അത് വ്യക്തമാവുകയും അതനുസരിച്ചുള്ള നിലപാടിലേക്ക് അവർ പോവുകയും ചെയ്യും. ഇവിടെ അടിവരയിടേണ്ട കാര്യം മന്ത്രിയോ ദേവസ്വം ബോർഡോ പ്രസിഡന്റോ ഒന്നും അല്ല, ഈശ്വരന്റെ കാര്യത്തിലും അമ്പലങ്ങളുടെ കാര്യത്തിലും പ്രധാനി തന്ത്രി തന്നെയാണ്. തന്ത്രി പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി റിയാക്ട് ചെയ്തു. അപ്പൊ ഈ ബാക്കിയുള്ളവർക്ക് വെറുതെ, അതാണ് സത്യം. മുഖ്യമന്ത്രി ഇന്ന് അനുമോദിച്ചത് ശരിക്കും തന്ത്രിയാണ്. തന്ത്രി പരസ്യമായി പറഞ്ഞ കാര്യത്തോട് മുഖ്യമന്ത്രി റിയാക്ട് ചെയ്തു. നിർഭാഗ്യവശാൽ കഴിഞ്ഞ ശബരിമല മറ്റേ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായാലും കാര്യത്തിൽ മാത്രമേ തീരുമാനമുള്ളൂ, മറ്റു ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ ഒരു അഭിപ്രായവും ഇല്ലായിരുന്നു. ഇല്ല, എല്ലാ ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ ഇതാണ് അഭിപ്രായം. ബി ജെ പി അത് പറഞ്ഞില്ലല്ലോ. തന്ത്രി പറഞ്ഞു അപ്പം പിന്നെ തുറക്കണ്ട. ബി ജെ പി ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ തുറക്കുന്നതും അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ അഭിപ്രായം കണ്ടില്ല. അല്ല, ബി ജെ പി ഒന്നിലും പറഞ്ഞില്ലല്ലോ. ആരാധനാലയങ്ങൾ എന്നെല്ലാം കൂടെ പറഞ്ഞല്ല, അമ്പലങ്ങൾ മാത്രം പറഞ്ഞില്ല. ശ്രീ കെ എൻ ബാലഗോപാൽ, ഇപ്പോൾ ശ്രീ പന്തളം സുധാകരനും ശ്രീ പി ശ്രീകുമാറും പറഞ്ഞ നിലപാടുകളെ അതുപോലെ തന്നെ എടുക്കുന്നുണ്ടോ സി പി എം? ഒരുപക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകളൊക്കെ കണ്ടതാണ്, മാധ്യമങ്ങളോട് കോൺഗ്രസ് നേതാക്കളെടുത്ത നിലപാടും ബി ജെ പി നേതാക്കളെടുത്ത നിലപാടും നമ്മൾ കണ്ടതാണ്. ഇക്കാര്യത്തിൽ ഞങ്ങളാണ് ഒരുപടി മുമ്പിൽ ഇത്തവണ ശബരിമലയുടെ കാര്യത്തിൽ എന്ന് വരുത്താൻ കോൺഗ്രസ് ശ്രമിച്ചതിൻ്റെ ഒരു പ്രശ്നമാണോ? ഇപ്പോൾ ശ്രീ പന്തളം സുധാകരന് ഈ കാര്യത്തിൽ തുറക്കണോ അടയ്ക്കണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തമായ ഉത്തരം പറയാൻ പറ്റാതെ പോയിരിക്കുന്നത്? ആളുകളുടെ ഓർമ്മശക്തിയൊക്കെ തീരെ കുറവൊന്നുമല്ല. കുറച്ച് മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ആൾക്ക് ഓർമ്മയുണ്ട്. മുമ്പുണ്ടായ വിവാദങ്ങൾ ശബരിമല സംബന്ധിച്ച് സുപ്രീം കോടതിയും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആൾക്ക് ഓർമ്മയുണ്ട്. അന്നും കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് എന്താ, കോടതി പറഞ്ഞതും സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞതുമെല്ലാം ഒരേപോലെ. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അല്ല, ബി ജെ പി ആണ് വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞത്. കേന്ദ്ര ഗവൺമെൻറ് അഭിപ്രായം ഈ പിന്നെ ഭരണഘടനയും കോടതിയൊക്കെ അത് അനുസരിച്ചായിരുന്നു. ഇപ്പോഴത്തെ കേസ് പിന്നെ റീഓപ്പൺ ചെയ്ത് ഇനി വരുന്ന അഭിപ്രായം എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ അതിലേക്ക് പോകാനല്ല, ഇവിടെ സത്യത്തിൽ ശ്രീ കെ മുരളീധരൻ്റെ പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്, ആശങ്കയെന്ന് തോന്നി. രാഷ്ട്രീയ നേതാക്കന്മാർ ഇങ്ങനെയല്ലല്ലോ പിന്നെ പ്രതികരിക്കേണ്ടത്. അതിനകത്ത് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ബി ജെ പിയുടെ നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിയും പറയേണ്ടാത്ത കാര്യങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, സംസ്ഥാനത്തെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരും പറഞ്ഞത് ഈ ക്ഷേത്രം തുറക്കുന്നതിൻ്റെ കാര്യമായി പിന്നെ ദേവാലയങ്ങൾ തുറക്കുന്നതിൻ്റെ കാര്യവുമായി ബന്ധപ്പെടുത്തിയിട്ട് വളരെ ആളുകൾക്കിടയിൽ ഒരു സംശയം ഉണ്ടാക്കാനും സർക്കാരിനെ പ്രതിക്കൂട്ടി നിർത്താനുമാണ്. സംസ്ഥാന സർക്കാരെടുത്ത നിലപാട് വളരെ കൃത്യമായിട്ടാണ്. കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന ഒരു ഡയറക്ഷൻ, ഈ പറഞ്ഞ പോലെ 1 by 1 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അവിടുന്ന് ഡയറക്ഷൻ വരുന്നത്, അതനുസരിക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യം എടുക്കാമായിരുന്നു. ഇപ്പോൾ ഇവിടെ ശ്രീകുമാർ തന്നെ പറഞ്ഞത് എന്താ, ഈ മുഖ്യമന്ത്രി യോഗം വിളിച്ചു, രണ്ടാമത് യോഗം വിളിച്ചു, ആളുകളോട് സംസാരിച്ചൊരു തീരുമാനം ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിനകത്ത് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന് ഉപദേശം കൊടുത്ത ആളുകൾ കൊള്ളത്തില്ലായിരുന്നു. ദേവസ്വം ബോർഡ് പിന്നെ പറഞ്ഞതും അതിൻ്റെ പ്രസിഡന്റും മറ്റുള്ളവരും പറഞ്ഞത് ശരിയായില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു തന്ത്രിമാരുമായിട്ട് തന്ത്രി കുടുംബവുമായിട്ട് സംസാരിച്ചിട്ടാണ് ഇക്കാര്യങ്ങളെ സംബന്ധിച്ചൊരു സമീപനം സ്വീകരിച്ചത്. രണ്ടാമത് മറ്റു പല ദേവാലയങ്ങളും വിവിധ സമുദായങ്ങളുടെ വിവിധ പ്രദേശങ്ങളിലെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളിലൊക്കെ ആ മതങ്ങളിലൊക്കെയുള്ള വിവിധ ദേവാലയങ്ങളിൽ ഇങ്ങനെ അഭിപ്രായം വന്നപ്പോൾ സത്യത്തിൽ സാമൂഹികമായൊരു പ്രഷർ വന്നു, ഇത് നല്ലതല്ല. പ്രത്യേകിച്ച് ശ്രീ പന്തളം സുധാകരൻ പറഞ്ഞതുപോലെ വലിയ തോതിൽ നമ്പർ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഐ സി എം ആറും മറ്റും പറഞ്ഞേക്കുന്നത് 30% ആളുകൾക്ക് രോഗം വരും എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ഉള്ള 3.5 crore ജനങ്ങളുടെ 30% എന്ന് പറഞ്ഞാൽ എത്ര വലിയ നമ്പറാണ്. അടുത്ത കുറേ മാസങ്ങൾ കൊണ്ട് അങ്ങനെ വരും. അതാണ് സാധാരണ ഇത്തരം ഒരു പാൻഡമിക്കിൻ്റെ മഹാമാരിയുടെ സ്വഭാവം. അപ്പോൾ ഈ ഒരു ആശങ്കയുള്ളത് കൊണ്ട് തന്നെ ഈ ചർച്ച ചെയ്ത് നാട്ടിലെ ദേവാലയങ്ങൾ ഓരോ ക്ഷേത്രങ്ങളിലെയും പള്ളികളിലെയും അവിടുത്തെ വിശ്വാസികളും അവിടുത്തെ പിന്നെ അതിൻ്റെ കമ്മിറ്റി ഭാരവാഹികളും തന്നെ പറഞ്ഞു ഇങ്ങനെ തുറക്കുന്നത് ശരിയല്ല. അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, ഇവർ പറഞ്ഞ ഈ രാഷ്ട്രീയ കളിക്ക് ഈ നാട്ടിലെ സാധാരണക്കാരായ വിശ്വാസികൾ പിന്തുണ കൊടുത്തില്ല എന്നുള്ളതാണ് വസ്തുത. നിങ്ങളിങ്ങനെ, ഞാനിപ്പോൾ എനിക്കങ്ങനെ മുട്ടി നിൽക്കുകയാണ്, ഞാൻ ഇന്നിടത്തേക്ക് പോകും, പൊക്കോട്ടെ. ഇവിടെ പറഞ്ഞ പോലെ ദേവാലയങ്ങളിൽ പള്ളികളിലായാലും അമ്പലങ്ങളിലായാലും ഒക്കെ അവിടെ സാധാരണഗതിയിലുള്ള ആചാരക്രമം അനുസരിച്ചുള്ള പൂജകളും പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് ഞാൻ ഇവിടെ അമ്പലത്തിൽ തന്നെ പോകണമെന്നില്ല, പള്ളിയിൽ തന്നെ പോകണമെന്നില്ല, പ്രാർത്ഥിക്കുന്ന ആളുകൾക്കെന്നൊക്കെ നമുക്കൊക്കെ അറിയാം, ആ വിശ്വാസികളുടെ രീതി നമുക്ക് അറിയാം. പക്ഷേ ഞങ്ങൾ അവിടേക്ക് പോകും. എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു, ശബരിമലയുടെ കാര്യത്തിനകത്ത് ഓർമ്മയുണ്ടല്ലോ. ഈ തരത്തിലേക്ക് പറഞ്ഞ് വികാരം കൊള്ളിക്കുന്ന കാര്യം ശരിയല്ല എന്നുള്ളത് പറഞ്ഞത് മുഖ്യമന്ത്രി 2 യോഗം വിളിച്ചു അല്ലെങ്കിൽ മറ്റ് യോഗങ്ങൾ ചേർന്നു, ജനങ്ങളുടെ വിശ്വാസത്തിലെടുക്കുക, ആ ബന്ധപ്പെട്ട ആളുകളെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണെന്ന് പറയേണ്ടതിന് പകരം അങ്ങനെ 2 യോഗം വിളിക്കേണ്ടി വന്നില്ലെന്ന്, ആദ്യമേ തന്നെ അങ്ങ് തുറക്കാതിരുന്നാൽ പോരെ എന്നൊക്കെയുള്ള ചർച്ചകൾ ഇവിടെ വന്നു. അടിസ്ഥാന കാര്യം സാധാരണ ജനങ്ങൾ വിശ്വാസികൾ
ഈ കോൺഗ്രസ് നേതാക്കന്മാരും ബി ജെ പി നേതാക്കന്മാരും പറഞ്ഞ ആ തന്ത്രത്തിൽ വീഴാതെ ഇത് ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ്, നമുക്ക് ഇങ്ങനെ തുറക്കേണ്ടതില്ല എന്ന ഒരു നിലപാടെടുത്തതുകൊണ്ട് അതിന് ആ ഒരു അഭിപ്രായത്തിനെ പിന്തുണയ്ക്കേണ്ടി വന്നിരിക്കുകയാണ് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെ നേതാക്കന്മാർക്കെന്നുള്ളതാണ് സത്യം. ഗവൺമെൻ്റ് എടുത്ത നിലപാട് ജനങ്ങളുടെ ഒരു പൊതുവികാരത്തിനൊപ്പം നിന്നുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനാണ്. കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ നയം നടപ്പിലാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ നിങ്ങളിങ്ങനെ പക്വതയോടുകൂടി കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളെ ഗവൺമെൻറ് അഭിനന്ദിക്കുന്നു. നമ്മുടെ നാട്ടിലെ ആരോഗ്യം, ജനങ്ങളുടെ ആരോഗ്യമാണ് പ്രശ്നമെന്ന സമീപനമാണ് സംസ്ഥാന ഗവൺമെൻറ് എടുത്തത്. അതിനകത്ത് ശ്രീ പത്മനാഭസുധാകരനെ പോലെ ഒരാൾ ഇതുപോലെ ചർച്ചയിൽ വന്നിട്ട് ഇതിനപ്പുറം എന്ത് പറയാൻ പറ്റുമെന്ന് ആണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കെ പി സി സി പ്രസിഡൻ്റ് ഒരു അഭിപ്രായം പറയുന്നു, പ്രതിപക്ഷ നേതാവ് മറ്റൊരു അഭിപ്രായം പറയുന്നു, ശ്രീ കെ മുരളീധരൻ ഇതിനേക്കാളെല്ലാം വ്യത്യസ്തമായൊരു അഭിപ്രായം പറയുന്നു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഒരു കോൺഗ്രസ് നേതാവ് എന്നല്ല അദ്ദേഹത്തിന് എന്ത് പറയാൻ പറ്റും ഇതിനകത്ത്? പിന്നെ ഇതിനെല്ലാം കൂടെ ചേർത്തൊക്കെ അല്ലാതെ അങ്ങനെ അദ്ദേഹത്തിന് കൃത്യമായൊരു അഭിപ്രായം കോൺഗ്രസ് പാർട്ടിക്ക് പറയാനില്ലാത്തപ്പോൾ അദ്ദേഹത്തിന് വേറൊന്നും പറയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അതാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ രണ്ട് വലിയ മുഖങ്ങൾ എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റുമാണ്. അവർ രണ്ടുപേരും രണ്ട് നിലപാടാണ്, വ്യത്യസ്തമായ നിലപാടാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ശ്രീ പത്മനാഭസുധാകരൻ അതിനപ്പുറം ഇതിനകത്ത് ഒരു ഒരു കവിത രചിക്കുന്നത് പോലെ മാത്രമേ ഇത്തരം ചർച്ചയിൽ കോൺഗ്രസിൻ്റെ അഭിപ്രായത്തെപ്പറ്റി പറയാൻ പറ്റൂ. അത് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ വേറെ ആരെങ്കിലും വേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, കോൺഗ്രസ് പാർട്ടി ഇത്തരം കാര്യത്തിൽ എടുക്കുന്ന നിലപാട് കൊണ്ടാണത്. ശ്രീ പത്മനാഭസുധാകരൻ, ഇപ്പോൾ ശ്രീ കെ എൻ ബാലഗോപാൽ പറഞ്ഞതുപോലെ ഒരു വലിയ പ്രശ്നം ഈ കാര്യത്തിൽ അഭിപ്രായത്തിൻ്റെ കാര്യത്തിൽ ആ പാർട്ടിക്കകത്തുണ്ട്. പ്രത്യേകിച്ച് കെ മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവരുമൊക്കെ ഇപ്പോൾ പാർലമെൻറ്റ് അംഗങ്ങൾ ആയത് ശബരിമലയുടെ പേരിൽ ഈ സംസ്ഥാനത്ത് നടന്ന വലിയൊരു വിവാദ രാഷ്ട്രീയ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് അവർ വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ശബരിമലയിലെ ക്ഷേത്രം ഉൾപ്പെടെ തുറക്കുന്ന കാര്യത്തിൽ ഒരു നിലപാട് പറയുമ്പോൾ അക്കാര്യത്തിൽ കെ പി സി സി പ്രസിഡൻറ്റോ പ്രതിപക്ഷ നേതാവോ പറയുന്നതിനൊപ്പം അല്ല, ഞങ്ങളുടെ രാഷ്ട്രീയ വോട്ടിൻ്റെ കാര്യത്തിലുള്ള നിലപാടാണ് നമുക്കിവിടെ നോക്കേണ്ടത് എന്നൊരു തോന്നൽ അവർക്കുണ്ടായിട്ടുണ്ടോ? അതുകൊണ്ടാണോ ഉണ്ണിത്താനും ശ്രീ കെ മുരളീധരനുമൊക്കെ ഒരു തരത്തിൽ ബി ജെ പിയേക്കാൾ കടുത്ത രീതിയിലുള്ള പ്രതികരണങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഞങ്ങൾ ഒരുപടി മുമ്പേ ക്ഷേത്രങ്ങളിലേക്ക് പോകുക, തുറന്നില്ലെങ്കിൽ ഞങ്ങൾ തുറപ്പിക്കും എന്ന രീതിയിലേക്ക് വ്യാഖ്യാനിക്കാവുന്ന നിലപാടുകൾ എടുത്തത്? കോൺഗ്രസ് അതിനോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? കോൺഗ്രസിൻ്റെ നിലപാട്, കെ പി സി സിയുടെ നിലപാട് ബഹുമാന്യായ കെ പി സി സി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇന്നലെ തന്നെ പ്രസ്താവനയിലൂടെ തന്നെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങളതല്ല ആരാധനാലയങ്ങൾ, അതായത് എല്ലാവരും ഇപ്പം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയാറില്ലേ എന്താ ക്ഷീരമുള്ള ഒരു അകടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിൻ്റെ കൗതുകം എന്ന് പറഞ്ഞാലും ബി ജെ പി അല്ലെങ്കിൽ രാഷ്ട്രീയവൽക്കരിക്കാനും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് അങ്ങനെയല്ല. കോൺഗ്രസും യു ഡി എഫും ശ്രമിക്കുന്നത് വിശ്വാസികൾക്ക് ആരാധനാലയങ്ങൾ തുറക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ തുറക്കണമെന്നുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയും ശ്രീ കെ മുരളീധരൻ്റെയും നിലപാട് ബി ജെ പിയുടെ നിലപാടിന് തുല്യവും മറ്റ് ഇപ്പോൾ മുല്ലപ്പള്ളി പറഞ്ഞത് ഏതാണ്ട് അത് അതിനെതിരായിട്ടുള്ള നിലപാടും എന്ന് കാണേണ്ടി വരുന്നു. ഇല്ല, ആ പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്. കാരണം കെ മുരളീധരനും ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനും കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കന്മാരാണ്, പാർലമെൻ്റ് അംഗങ്ങളാണ്. അവർ പറഞ്ഞ മാത്രമല്ല, അവരെ വളരെ വർഷങ്ങളായിട്ട് വളരെ ഒരു എന്താ ഹാർഡ് കോർ വിശ്വാസി എന്ന് പറയുന്ന പോലെ വലിയ ഭക്തന്മാരാണ്. ആ നിലയ്ക്ക് നമുക്കറിയാമല്ലോ, രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ നെറ്റിയിൽ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ക്ഷേത്രങ്ങളിൽ പോയി കുറിയിടുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ശബരിമലയിലെ തന്ത്രിക്കില്ലാത്ത ഭക്തിയും അദ്ദേഹത്തിൻ്റെ കുറിക്കില്ലാത്ത വിലയും രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കുറിക്ക് ഞാൻ കൽപ്പിക്കുന്നില്ല. അതിന് ഒരാളുടെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ണിത്താൻ പത്മനാഭസുധാകരൻ തെറ്റിദ്ധരിക്കാൻ ഇടയുള്ളതുകൊണ്ടാണ് അങ്ങനെ പോലെ ഞാൻ മനസ്സിലാക്കുന്നു. ശ്രീ ഉണ്ണിത്താൻ്റെ കുറിക്ക് അതിനേക്കാൾ കുറഞ്ഞ വിലയേ ഉള്ളൂ എന്നല്ല ഞാൻ പറഞ്ഞത്. ആ കുറിയേക്കാൾ വലിയ രീതിയിൽ കാണേണ്ട മാന്യത, അല്ലെങ്കിൽ ശ്രീ പി ശ്രീകുമാറൊക്കെ പറഞ്ഞതുപോലെ ശബരിമലയിലെ തന്ത്രിയാണ് ഏറ്റവും വലിയ നിലപാടെടുക്കേണ്ട ആൾ ആ കാര്യത്തിൽ, ക്ഷേത്രം തുറക്കുന്ന കാര്യത്തിൽ എന്നൊക്കെ ഉള്ളത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അപ്പോൾ അതിനേക്കാൾ താല്പര്യത്തോടുകൂടി ക്ഷേത്രം തുറക്കുന്ന കാര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് വിശ്വാസിയുടെ വൈകാരികത പറഞ്ഞുകൊണ്ട് ഇത്തരം ഒരു പകർച്ചവ്യാധിയുടെ നിയമം നിലനിൽക്കുന്ന സംസ്ഥാനത്തും രാജ്യത്തും ഇറങ്ങിത്തിരിക്കുന്നത് മുതലെടുപ്പിനാണോ എന്നുള്ള സംശയമുണ്ടാകും. അതിന് കോൺഗ്രസ് മറുപടി പറയണ്ടേ?
അല്ല, ഒരിക്കലും അല്ല. കാരണം ഈ ഒരു ഭക്തൻ അഭിപ്രായ പ്രകടനം നടത്തിയിട്ട് കോൺഗ്രസിന് എന്തിനാ അഭിപ്രായം പറയുന്നത്? രാജഭവനോട് തന്നെ ഒരു ഭക്തനല്ലല്ലോ. അല്ലല്ല, ഒരു ഭക്തനല്ല, അല്ലല്ല, ഒരു ഭക്തൻ അദ്ദേഹം കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റാണ്, കെ പി സി സി. അല്ല, നയപരമായ ഒരു കാര്യമല്ല ഈ രണ്ട് വ്യക്തികളും പറഞ്ഞത്. അവരൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും അല്ല അവർ പറഞ്ഞത്. അവര് രണ്ട് ഭക്തന്മാർ എന്നുള്ള ആ വികാരം, നിഷ്കളങ്കമായ വികാരത്തോടുകൂടി അവർ മാധ്യമങ്ങളെ കവിയുടെ കാഴ്ചപ്പാടിൽ മാത്രമാണ് രണ്ട് ഭക്തന്മാരായി അവരെ കുറച്ചു. അല്ലാതെ ഇത് രാഷ്ട്രീയ കാഴ്ചപ്പാടോ അല്ലെങ്കിൽ രാഷ്ട്രീയ നയ കാര്യമോ അല്ലല്ലോ പറഞ്ഞത്. ഭക്തി അങ്ങനെയാണ്. ശ്രീ രമേശ് ചെന്നിത്തലയും ഭക്തനായി മാത്രം മാറിയോ? അദ്ദേഹം ഭക്തനാണ്. അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ വിശ്വാസം, അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നമ്മൾ ആരെക്കാളും അറിയാമല്ലോ. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയപ്പോൾ തന്നെ മതമേലധ്യക്ഷന്മാരും മറ്റെല്ലാവരുമായിട്ട് ആലോചിച്ച് അവരെ വിളിച്ചു കൂട്ടി അഭിപ്രായം ആരാഞ്ഞ് ക്ഷേത്രങ്ങൾ തുറക്കാൻ തീരുമാനിച്ചത് കേന്ദ്ര ഗവൺമെൻറ് ഡയറക്ഷൻ വന്നതിന് ശേഷം. പക്ഷേ ബി ജെ പിയെയും കോൺഗ്രസിനെയും കൂടെ ഈ കാര്യത്തിൽ കൂട്ടിക്കെട്ടരുതെന്നൊരു അഭിപ്രായമുണ്ട്. മാത്രമല്ല, ബി ജെ പി സംബന്ധിച്ചോളം ഇവിടുത്തെ ഹിന്ദുക്കളുടെ മൊത്തക്കാറ്റോടെ ഞങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് അങ്ങനെയല്ല. ആരാധനാലയങ്ങൾ നടന്നു. വീണ്ടും ഞാൻ അടിവരയിട്ട് പറയുന്നു, ആരാധനാലയങ്ങൾ തുറക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമാണെങ്കിൽ തുറക്കണമെന്നുള്ള വികാരം തന്നെയായിരുന്നു പ്രതിപക്ഷ. അഭിപ്രായമാണ് അക്കാര്യത്തിൽ സി പി എം ഉൾപ്പെടെ അത്തരം ഒരു നിലപാടാണ് എടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തുറക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ തുറക്കണം. പക്ഷേ ഇപ്പോഴങ്ങനല്ല. ഇപ്പോഴത്തെ സാഹചര്യം അതീവ ഗുരുതരമായിട്ട് ശ്രീ ബാലഗോപാലന്റെ സൂചിപ്പിച്ച പോലെ അതീവ ഗുരുതരമായതുകൊണ്ട് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങൾ തീർച്ചയായും ശിരസ വഹിക്കും ജനങ്ങൾ, ഒരു സംശയമില്ല. പിന്നെ ദേവസ്വം ബോർഡിൻ്റെ ചെറിയൊരു ആദ്യ ഒരു സന്തോഷമുണ്ടായിരുന്നത് 10 കാശ് തുറന്നാൽ കിട്ടിക്കോട്ടെ എന്നുള്ള ശബരിമലയുടെ കാര്യത്തിൽ, അത് അങ്ങനെ ഒരു ആഗ്രഹം വന്നു കാണും. അവർക്കും ഉണ്ടായിരുന്നല്ലോ തുറക്കണമെന്ന് ആഗ്രഹം. പക്ഷെ തുറക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ ഈ കൊറോണ വൈറസ് കൊണ്ട് എത്തിച്ചിരിക്കുന്നു. അതുമായി യോജിച്ചു പോകാൻ ജനങ്ങൾ തയ്യാറാണ്. താങ്കൾക്ക് അതിനോടൊരു മറുപടി പറയാനുണ്ടാകും. ദേവസ്വം ബോർഡിന് പൈസ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം എന്നുള്ളത് ഇടയ്ക്ക് ഒരു ആരോപണം പറയുന്നുണ്ടായിരുന്നല്ലോ. ബി ജെ പി അതാണ് പറഞ്ഞത്. ബി ജെ പിയോട് താല്പര്യം ഇല്ലെങ്കിൽ കൂടി ശ്രീ പന്ത്രം സുധാകരൻ ഇപ്പോൾ അതൊന്നുകൂടി എടുത്ത് പറഞ്ഞിരിക്കുന്നു. അതുപോലെ ശ്രീ പി ശ്രീകുമാർ നേരത്തെ പറഞ്ഞത് തന്ത്രി പറഞ്ഞതാണ് വിജയിച്ചിരിക്കുന്നത്, ദേവസ്വം ബോർഡ് പറഞ്ഞതല്ല എന്നുള്ളത്. അത്തരം ഒരു മത്സരമുണ്ടോ തന്ത്രിയും ദേവസ്വം ബോർഡും തമ്മിൽ? ഒരു സീനിയർ കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ ഒക്കെയുള്ള പരാമർശം അത് ഒട്ടും ശരിയായി. അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തായിരുന്നുവെങ്കിൽ ഇങ്ങനെ ചിന്തിക്കും ഈ സമയത്ത് ഉണ്ടാക്കുന്നതാണ്. ഇപ്പോഴും ആരുടെ ഭാഗത്തു നിന്നും അങ്ങ് അത്തരം പരിഹാസം ധ്വനിയോടുകൂടിയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൂടാം. ശബരിമലയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പന്തളം കൊട്ടാരത്തെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനൊരു പന്തളത്തുകാരൻ കൂടിയാണ്. പന്തളം കൊട്ടാരത്തിൽ പറഞ്ഞെന്താണ് നാരായണവർമ്മ മാധ്യമങ്ങളിലൂടെ പറഞ്ഞെന്താണ്, ജൂൺ ഈ ഒരു മാസത്തേക്ക് കൂടി ഈ വരാൻ പോകുന്ന മിഥുനമാസം പൂജയ്ക്ക് ശബരിമലയിൽ ഈ ഭക്തന്മാരെ അനുവദിക്കരുത്, ക്ഷേത്രം അടച്ചിടണമെന്നാണ്. പന്തളം കൊട്ടാരത്തിന്റെ അഭിപ്രായം നിങ്ങൾക്ക് നോക്കണം, ശബരിമല തന്ത്രിയുടെ അഭിപ്രായം നിങ്ങൾക്ക് നോക്കണം, വിശ്വാസികളുടെ അഭിപ്രായം നോക്കണം, ഉണ്ണിത്താന്റെയും കെ മുരളീധരന്റെ അഭിപ്രായം നോക്കണം, വിശ്വാസികൾ മുല്ലപ്പള്ളിയുടെ അഭിപ്രായം നോക്കണം, എല്ലാം കൂടെ കോൺഗ്രസ് എങ്ങനെ താങ്ങും എന്നുള്ളതാണ് മനസ്സിലാവുന്നില്ല. ശ്രീവാസു പറയട്ടെ, ശ്രീവാസു അങ്ങ് പൂർത്തിയാക്കൂ. അല്ല അല്ല അല്ല, ഞാനൊന്ന് പറഞ്ഞു പൂർത്തിയാക്കോട്ടെ. ഇല്ല, ഇത് കോൺഗ്രസ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഇത് ഞാൻ വരാം. ശ്രീവാസു ഇല്ല, ദയവ് ചെയ്ത് ഞാൻ പറയുന്നതും ശ്രദ്ധിക്കണം. ഇത് ഇത്തരത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ പന്തളം സുധാകരൻ പറഞ്ഞത് അടിസ്ഥാനരഹിതമായ കാര്യമാണ്. ശബരിമല നട ഒരു ദിവസം തുറന്ന് പ്രവർത്തിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചിലവ് വരും. നമുക്കറിയാം ഇപ്പോഴുണ്ടാക്കിയിട്ടുള്ള സംവിധാനത്തിൽ 2000 ആളുകളിൽ അധികം ശബരിമലയിൽ ദർശനം നടത്തുകയില്ല. അതും പുറത്തുനിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ വളരെ വരവ് കുറയുകയും ചെയ്യും. പുറിച്ചൽക്കൂ ശിഷ്യത്തിൽ കൂടെ 1 മണിക്കൂറിൽ 200 ആളിൽ കൂടുതൽ അവിടെ വിടാൻ കഴിയുകയില്ല. ആ 200 ആളുകൾ അവിടെ ചെല്ലുന്നു, വഴിപാടുകളൊന്നുമില്ല. എങ്ങനെയാണ് അവിടെ നിന്ന് കാശ് വാരുന്നത്? കാശ് വാരുക എന്നുള്ളതല്ല
നമുക്കറിയാം കഴിഞ്ഞ 3 മാസക്കാലമായി ശബരിമല അടക്കമുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ക്ഷേത്രങ്ങളിലും ഭക്തജനങ്ങളെ കയറ്റുന്നില്ല. അതേസമയം അവിടങ്ങളിലെല്ലാം പൂജകൾക്ക് ഒരു മുടക്കവും കൂടാതെ ആചാരപരമായ എല്ലാ കാര്യങ്ങളും നടക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കോടിക്കണക്കിന് രൂപ ഇക്കാര്യത്തിൽ നഷ്ടം സഹിച്ചുകൊണ്ടാണ് ഇത്ര ഈ ലോക്ക്ഡൗണുമായിട്ട് സഹകരിച്ചിട്ടുള്ളത്. അങ്ങനെ സഹകരിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനം, 10,000 ജീവനക്കാർ, 4,000 പെൻഷൻകാർ, 1,248 ചെറുതും വലുതുമായ ക്ഷേത്രങ്ങൾ, ഈ ക്ഷേത്രങ്ങളുടെയെല്ലാം പൂജ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പൈസ മോഹിച്ചാണെങ്കിൽ ഞങ്ങൾക്കിത് നടത്തേണ്ട കാര്യമില്ല, ഞങ്ങൾക്കിത് നടത്താതിരിക്കാൻ ഒക്കുകയില്ല. അതും ശബരിമലയെപ്പോലൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അങ്ങ് ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയതിൽ എനിക്ക് അങ്ങേയറ്റത്ത് പ്രതിഷേധമുണ്ട് എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഇത്തരത്തിൽ പറയാനുള്ളത്. ശ്രീ എൻ വാസു, അതേപോലെ ഇക്കാര്യത്തിൽ തന്ത്രിയും ദേവസ്വം ബോർഡും തമ്മിൽ ഒരു അടി കാണാൻ പ്രതീക്ഷിച്ചവർക്ക് അത് നഷ്ടക്കച്ചവടമായി എന്ന് പറയേണ്ടി വരുമോ? തീർച്ചയായും ഇക്കാര്യത്തിൽ ശ്രീ പ്രിയപ്പെട്ട ശ്രീകുമാർ പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഈ തന്ത്രിയുമായിട്ട് ഞങ്ങൾ സംസാരിച്ചത് അതൊരു ഒരു എന്താ പറഞ്ഞ ഒരു അത്യാവശ്യമായ ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടല്ല, അതൊരു ഒരു കറ്റസി എന്നുള്ള രീതിയിൽ മാത്രമേ കണ്ടാൽ മതി. ശബരിമല അടക്കം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളുടെ ഭരണപരമായ കാര്യങ്ങളെല്ലാം നോക്കുന്ന ദേവസ്വം ബോർഡ് തന്നെയാണ്. അവിടെ ആളുകളെ പ്രവേശിക്കണമെന്നോ അല്ലെങ്കിൽ ഇത്ര ദിവസം ഈ നട തുറക്കണമെന്നോ ഇന്ന തീയതിയിൽ നട തുറക്കണമെന്നോ എന്നൊക്കെ തീരുമാനിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഭരണപരമായ ഒരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന കാര്യത്തിൽ സ്വതന്ത്രമായി തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒരു നിലപാട് സ്വീകരിക്കാം. പക്ഷേ അതല്ല, ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എല്ലാം സെൻസിറ്റീവാണ്, നമുക്കറിയാം. ഇത് മുതലാക്കാൻ കാത്തുകെട്ടിയിരിക്കുന്ന ധാരാളം ആളുകളുണ്ട് എന്നുള്ളതിനെപ്പറ്റിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ബോധവാന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് മൊത്തത്തിൽ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കോൺസെൻസസിൽ കൂടെ തന്നെ പോകുന്നതാണ് നല്ലതേ എന്നുള്ളത് കൊണ്ടാണ് തന്ത്രിമാരുമായി ഇക്കാര്യം സംസാരിച്ച്. ഇക്കാര്യം തന്ത്രിമാരെ ഇനി കുറ്റപ്പെടുത്തുന്നില്ല, അവർ വളരെ മാന്യമായിട്ടാണ് വളരെ മര്യാദയായിട്ടാണ് ഇക്കാര്യത്തിൽ പെരുമാറിയിട്ടുള്ളത്. ഇന്ന് ബഹുമാനപ്പെട്ട തന്ത്രി ശ്രീ മഹേശ്വര മോഹനര് മാധ്യമങ്ങളോട് പറഞ്ഞത് പ്രിയപ്പെട്ട ശ്രീ ശ്രീകുമാറും പ്രിയപ്പെട്ട ശ്രീ പന്തള സുധാകരനും ഒക്കെ ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഞങ്ങൾ തന്ത്രി കുടുംബമായിട്ട് യാതൊരു തരത്തിലുള്ള തർക്കങ്ങളുമില്ല. ഈ ശബരിമലയുടെ കാര്യത്തിൽ ഞങ്ങൾ ഒരു തർക്കങ്ങളുമില്ല. എനിക്കാകെ ഉണ്ടായ ഒരു പ്രശ്നം, ഒരു തോന്നൽ, ഈ കോവിഡുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അവിടെ ആർക്കെങ്കിലും ഒരാൾക്ക് രോഗബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ വരുന്ന 10,000 ആളുകളിലെ തീർച്ചയായിട്ടും അതല്ല ഇന്ന് പക്ഷേ മറ്റു പലരും പ്രതീക്ഷിച്ചത് അങ്ങനെ ഉണ്ടാകുമെന്നല്ല, അവർക്കാണ് മോഹഭംഗം ഉണ്ടായോ എന്ന് ഞാൻ ചോദിച്ചത്. പി ശ്രീകുമാർ, ഒരുപക്ഷെ വലിയ മത്സരം ഇത്തവണ നടന്നത് കോൺഗ്രസും BJP തമ്മിലാണ്. ആരാണ് ഇതിൻ്റെ മൊത്തക്കച്ചവടക്കാരെന്നുള്ളത് BJP നോക്കണ്ട എന്ന് ശ്രീ പന്തളം സുധാകരനും നേരത്തെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ മുൻപ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായപ്പോൾ അക്കാര്യത്തിൽ കോൺഗ്രസിനെ പോലും കൊടി പിടിക്കാതെ കൂടെ കൊണ്ട് നടത്താൻ BJP ഇത്തവണ അതിനേക്കാൾ മുമ്പിൽ എത്താൻ ശ്രമിച്ച് BJP പക്ഷേ രണ്ടാമത് നിൽക്കുന്ന കാഴ്ചയാണോ കണ്ടത്? വി മുരളീധരൻ പോലും ഇടപെട്ടിട്ടും സംസ്ഥാന BJP നേതാവ് കെ സുരേന്ദ്രൻ പോലും മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടും കൂടെയുള്ള BJP ഇത്തവണ വേണ്ട രീതിയിൽ പ്രതികരിക്കാത്തതായിരുന്നോ പ്രശ്നം? അല്ല, എനിക്കെന്താ നിങ്ങൾ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. കാരണം ഇവിടെ ഒരു ചെറിയ പ്രശ്നമാണ്, ആരാധനാലയങ്ങൾ തുറക്കണമോ വേണ്ടയോ. കേന്ദ്രം പറഞ്ഞു ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞപ്പം വേണമെങ്കിൽ തുറക്കാം, അതിനുവേണ്ടി കുറേ ഡയറക്ഷൻസ് നൽകി. കേരളം എന്ത് ചെയ്തു? അതനുസരിച്ച് ഇവിടെ കുറേ പേരുടെ യോഗം വിളിച്ചു ചേർത്തു, പ്രത്യേകിച്ചും ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ. അതിൽ ഹിന്ദുക്കളെ പ്രതിനിധീകരിച്ച് പോയത് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റുമാരാണ്. അവർ ബന്ധപ്പെട്ടവരോട് ചർച്ച ചെയ്തയോ അല്ലാതെയോ അവർ അഭിപ്രായം പറഞ്ഞു, അതനുസരിച്ചിട്ട് തുറക്കാൻ തീരുമാനിച്ചു. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെല്ലാം തന്നെ തുറക്കാൻ തീരുമാനിച്ചു. അതവരുടെ തീരുമാനം. ആ തീരുമാനം തെറ്റായിപ്പോയെന്ന് അവർ തന്നെ തിരുത്തി. അപ്പോൾ ആരാണ് ഇടത്താപ്പ് കാണിച്ചത്? ഇവർ പറയുന്നത് BJP ആദ്യം പറഞ്ഞതല്ല ഇപ്പം പറയുന്നത്, കോൺഗ്രസ് ആദ്യം പറഞ്ഞതല്ല ഇപ്പം പറയുന്നത്. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റുമാരുടെ ഭാഗത്തു നിന്നോ? അവരൊക്കെ അന്നത്തെ മീറ്റിംഗ് പിന്നെ എന്തിനാ ചായ കുടിക്കാൻ പോയതാണോ വെറുതെ? അപ്പോൾ ഈ ശ്രീ വാസുവിൻ്റെയൊക്കെ അഭിപ്രായം എന്താണ്? അന്ന് പറഞ്ഞതാണോ ഇന്ന് പറഞ്ഞതാണോ? ഇപ്പം ഇത് വെറുതെ, ഇതൊരു ഇഷ്യൂ. കേന്ദ്രം പറഞ്ഞത് നടപ്പിലാക്കുക തന്നെയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഇത്, സംസ്ഥാന സർക്കാർ അതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തല്ലോ. അപ്പോൾ അന്നത്തെ തീരുമാനം, പിണറായി വിജയൻ അന്നൊരു തീരുമാനമൊന്നും ഇല്ലേ? ഒരു ദിവസം ഒരാൾ ഈ കാര്യത്തിൽ എനിക്ക് ശ്രീ ശ്രീകുമാറിനോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യം ഇതാണ്. എനിക്ക് അന്വേഷിക്കാൻ പറ്റുന്ന ഒരു സോഴ്സ് ഇപ്പം അങ്ങാണുള്ളത്, വി മുരളീധരൻ അന്ന് പറഞ്ഞത്
ക്ഷേത്രങ്ങൾ ബാറുകളൊക്കെ തുറക്കുന്നതാണ്ടല്ലോ, എന്തുകൊണ്ട് ക്ഷേത്രങ്ങൾ തുറന്നില്ല തുറക്കുന്നില്ല എന്നായിരുന്നു. മുരളീധരൻ പറഞ്ഞതല്ല മലയാള മനോരമയിൽ, കെ മുരളീധരൻ പറഞ്ഞത് വി മുരളീധരൻ എന്ന് പറഞ്ഞ് വരികയും അത് തിരുത്തുകയും ചെയ്തു. ലാല താങ്കൾ തിരുത്ത്, വി മുരളീധരൻ അല്ലെന്ന് പറഞ്ഞത്, നിങ്ങൾ തെറ്റിദ്ധരിച്ച് ചോദ്യം ചോദിക്കാം. ഞാനത് വീണ്ടും അന്വേഷിച്ചു, അത് മലയാള മനോരമ അത് തിരുത്തിയോ എനിക്കറിയില്ല. മനോരമ തിരുത്തി എല്ലാ ബാലവത്സവം ചോദിക്കു, ബാലവള മനോരമ തിരുത്തുകൊണ്ട് ഞാൻ കാണിക്കാം. ശ്രദ്ധ വന്നിട്ടില്ല, ഇല്ല ഞാനത് മനസ്സിലാക്കിയിട്ടില്ല. മനോരമ ഇതിപ്പോ ഇന്നത്തെ ഒരു മിനിറ്റ് ചർച്ച കൊണ്ട് തീരുന്നതല്ല, ഇതിപ്പോ സമൂഹ മാധ്യമങ്ങളെ അങ്ങ് പറഞ്ഞാണ്. ഞാനത് തുണ പറയേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിലെ ഒരു ഒരു ജേർണലിസ്റ്റ്, ഒരു ജൂനിയർ ജേർണലിസ്റ്റ് അത് ഫേസ്ബുക്കിൽ ഇട്ട്, അത് വലിയ വിവാദമായിരിക്കുകയാണ്. അല്ല അത് ഒറ്റ മിനിറ്റ്, ശ്രീ വി മുരളീധരൻ ഇത് പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ എനിക്ക് തിരുത്തൽ വന്നതൊന്നും ഞാൻ കണ്ടില്ല, മനോരമ തിരുത്തിയത് ഞാൻ കണ്ടില്ല. അത് പോട്ടെ, ഇത് കൂടാതെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ മറ്റ് കേന്ദ്ര നേതാക്കളും സംസ്ഥാനത്തെ ബി ജെ പിയുടെ നേതാക്കൾ ഉൾപ്പെടെ ആദ്യം പറഞ്ഞിടത്തല്ല ഈ ക്ഷേത്രം തുറക്കുന്ന കാര്യത്തിൽ പിന്നീട് കണ്ടത്. ഞാൻ ശ്രദ്ധിച്ചിട്ട് ഒരു ബി ജെ പി നേതാവ് ഇതിനെതിരെ ആദ്യ അവസാനം പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് ആദ്യ അവസാനം എക്സ്ട്രീം സ്റ്റെപ്പ് എടുത്തത് സർക്കാരാണ്. പിണറായി വിജയനാണ് എക്സ്ട്രീം സ്റ്റെപ്പ് എടുത്തത്. ഒരു പ്രാവശ്യം തുറക്കാൻ പറഞ്ഞു, ഒരാഴ്ച കഴിയുമ്പോൾ അടയ്ക്കാനും പറഞ്ഞു. അതാണ് എക്സ്ട്രീം സ്റ്റെപ്പ്. ബാക്കി ബി ജെ പിയുടെയോ കോൺഗ്രസിൻ്റെയോ നേതാക്കന്മാരെടുത്തതല്ല സ്റ്റെപ്പ്. ശരി, ശ്രീ കെ എൻ ബാലഗോപാൽ, അപ്പോൾ ഈ ചർച്ച അവസാനിപ്പിക്കേണ്ട ഒരു സമയം കൂടെ ആയിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങ് വളരെ പെട്ടെന്ന് ഇതിനൊരു ഉത്തരം തരുമെന്ന് കരുതുന്നു. ഇപ്പോൾ ഇത്തവണ ശബരിമലയുടെ കാര്യത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ മുമ്പ് നടന്നതുപോലെ ഒരു മത്സരം നടന്നതിൽ ഒരു ഒരു പരിധിവരെ കോൺഗ്രസിനാണ് ബി ജെ പിയെ കടത്തിവെട്ടാൻ സാധിച്ചത് എന്നും, പക്ഷേ അത് അവർക്ക് തന്നെ തിരിച്ചടിയാകുന്ന രീതിയിൽ അകത്തൊരു ഗ്രൂപ്പിസം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതും, ഒരു വ്യക്തതയില്ലാത്ത രാഷ്ട്രീയം അവിടെ ഉണ്ട് എന്നുള്ളത് കൂടുതൽ വ്യക്തത ആവശ്യപ്പെടുന്നുണ്ടോ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയ്ക്ക് താങ്കൾ? ഇല്ല, ജനങ്ങൾക്ക് വ്യക്തതയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എന്താ വാദം പറഞ്ഞാലും ആടിനെ പട്ടിയാക്കുകയും പട്ടിയാക്കുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു രാഷ്ട്രീയമായി ഉപയോഗിക്കാവുന്ന ഒരു കാമ്പയിൻ പോയിൻ്റായിട്ട് കോൺഗ്രസും ബി ജെ പിയും കണ്ടിരുന്നു. സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രോട്ടോക്കോളും ഡയറക്ഷനും അനുസരിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങളെ കണ്ടത്. അതിനകത്ത് ജനങ്ങൾ ഇക്കാര്യത്തിനകത്ത് വിവിധ ആരാധനാലയങ്ങളുടെ ഭാരവാഹികൾ ഉൾപ്പെടെ നിലപാടെടുത്തത് ഇത് തുറക്കുന്നതല്ല ഗുണം എന്ന് വന്നു. അത് ഗവൺമെൻറ്റും അതേ നിലപാട് ആ പൊതുവിൽ അംഗീകരിച്ചുകൊണ്ട് ഗവൺമെൻറ്റും അതേ നിലപാട് തന്നെ സ്വീകരിച്ചു. രാഷ്ട്രീയം ആയി ഇത് ഉപയോഗിക്കാനും കളിക്കാനും രാഷ്ട്രീയം കളിക്കാനും ഉപയോഗിച്ചിരുന്ന രാഷ്ട്രീയ കക്ഷികളാണ് കോൺഗ്രസും ബി ജെ പിയും എന്ന് വ്യക്തമാണ് ജനങ്ങൾക്ക്. അത് നമ്മളിവിടെ ഇത്ര ചർച്ച നടത്തിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല. ജനങ്ങൾക്കറിയാം കേരളം വളരെ ഒരു ഹോട്ട്സ്പോട്ടാണ് ഇത്തരം രാഷ്ട്രീയ കാര്യങ്ങളിൽ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കറിയാം. ഇപ്രാവശ്യം വളരെ കൃത്യമായി ആ കാര്യം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ആശ്വാസമുള്ളത് പൊതുവിലെ ഒരു പോസിറ്റീവായിട്ട് ഇത് അപകടം ഉണ്ടാക്കുന്നതാണ്. ഇതെല്ലാം തുറക്കുന്നത് ഇത്രയേറെ തുറക്കുന്നതല്ല, ഇത്രയേറെ ആളുകൾ ആരാധനാ സ്ഥലങ്ങളിലേക്ക് ഒരുമിച്ച് പോകുന്നത് മറ്റ് സ്ഥലങ്ങളിൽ പോകുന്നത് പോലെ അപകടമാണെന്ന് ഇന്നിപ്പോൾ തിരിച്ചറിയാൻ എല്ലാവരും തയ്യാറായിട്ടുണ്ട്. ഗവൺമെൻറ് ജനങ്ങളെ അത്തരം തീരുമാനമെടുത്ത സംഘടനകളെ അഭിനന്ദിച്ചുകൊണ്ട് തീരുമാനം പറയുകയും ചെയ്തു. അതുകൊണ്ട് അത്രയൊരു നല്ല കാര്യം ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ആളുകൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് ജനങ്ങൾക്കറിയാം. യെസ്, എന്തായാലും ഓഫ് റെക്കോർഡായി ഒരു നേതാവ് പറഞ്ഞിടത്താണ് വാർത്താസംവാദവും നിൽക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഗുരുവായൂരപ്പനും ശ്രീ അയ്യപ്പനും ചില ഈ പുറത്തു കടന്ന് ഈ രീതിയിൽ വാക്കുകൾ മാറ്റി മാറ്റി പറയുന്ന നേതാക്കന്മാരെ ഇങ്ങോട്ടേക്ക് വരാൻ കാണണ്ട എന്നോ, അല്ലെങ്കിൽ അവർക്ക് വരാൻ കഴിഞ്ഞ 2-3 മാസമായി പറ്റിയില്ലല്ലോ എന്ന കാര്യത്തിൽ അവർ സന്തോഷിക്കുന്നുണ്ടാകും, ദൈവങ്ങൾ സന്തോഷിക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞ ആ നേതാവിൻ്റെ വാക്കുകളിൽ ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. വളരെ നന്ദി ഈ ചർച്ചയിൽ ചേർന്നതിന് ശ്രീ കെ എൻ ബാലഗോപാൽ, ശ്രീ പന്തളം സുധാകരൻ, ശ്രീ എൻ വാസു, ശ്രീ പി ശ്രീകുമാർ. വാർത്താസംവാദം അവസാനിക്കുന്നു. നമസ്കാരം.